السلام عليكم ورحمة الله. الحمد لله الحمد لله الواحد الأحد الفرد الصمد لم يلد ولم يولد ولم يكن له كفوا أحد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. قال الله تعالى في قرآنه المجيد أعوذ بالله السميع العليم من الشيطان الرجيم ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون. سنهم الله إصلاحي പ്രവർത്തകന്മാരെ മാരെ സഹോദരിമാരെ ഈ ശബ്ദം ശ്രവിക്കുന്ന മാന്യ സുഹൃത്തുക്കളെ, ഭർത്താക്കന്മാരറിയാൻ എന്ന വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഒരല്പസമയം നിങ്ങളോടൊപ്പം ചെലവഴിക്കുക. ഭർത്താക്കന്മാർ മാത്രം അറിയേണ്ട കാര്യമല്ല പറയാനുള്ളത്. ഏറെ അറിയേണ്ടവർ ഭർത്താക്കന്മാരായതുകൊണ്ടാണ് ഭർത്താക്കന്മാരറിയാൻ എന്ന വിഷയം കൊടുത്തത്. കാരണം ഏറ്റവും കൂടുതൽ സന്തോഷവും ആനന്ദവും ആഹ്ലാദവും ഒരുപാട് നന്മകൾ നിലനിൽക്കുന്നതുമായ അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷാ പേപ്പറാണ് ഭർത്താവ് ഭാര്യ മക്കൾ എന്നത്. ആ പേപ്പറിൽ ശരിക്കും മാർക്ക് ലഭ്യമായിട്ടില്ലെങ്കിൽ സ്വർഗത്തിലെത്താൻ കഴിയില്ല. കുറേ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുകയും ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് ഭർത്താക്കന്മാർ അഥവാ പുരുഷന്മാർ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വളരെ മോശമാണ്. നാട്ടിൽ സലാം കൊണ്ട് അഞ്ച് കളിയാണ്. നാട്ടിലെല്ലാവരുടെയും പ്രിയപ്പെട്ട ആളാണ്. ഭാര്യ പറയുന്നു, ഇയാൾ എല്ലാ സ്ഥലത്തും എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളാണ്. ഇയാളിവിടെ വന്നു കഴിഞ്ഞാൽ 100-150 ഫോൺ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അയാളെ കാണാണ്ടക്കാൻ നാട്ടുകാർക്ക് കഴിയുന്നില്ല, പക്ഷെ എനിക്കും കാണാൻ കഴിയുന്നില്ല. അയാളെ കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല എനിക്ക്, കാരണം അത്ര മോശം. ഇത് ഞാൻ പറയുന്നത് കൊണ്ടാണോ സ്വാഗതഭാഷകൻ പറഞ്ഞതുപോലെ ഇവിടുന്നൊക്കെ ആള് മുങ്ങിയത്? എല്ലാവരോടും നല്ല പെരുമാറ്റമാണ് നമുക്ക്. നമ്മൾ നന്നായി പെരുമാറിയ ഒരു കാലം നമ്മുടെ ഭാര്യ ഓർക്കുന്നുണ്ട്. അത് ഖുർആൻ പറഞ്ഞ മവദ്ദത്തിൻ്റെ കാലം, സ്നേഹം ഒഴുകുന്ന കാലം. മനുഷ്യ മനസ്സിൽ ഭാര്യയെ കാണാൻ വെമ്പിയ കാലം, അവളോട് സംസാരിക്കാൻ ഇഷ്ടപ്പെട്ട കാലം, അവളുടെ കൂടെയുള്ള സമയങ്ങൾ വളരെയധികം സ്പെൻഡ് ചെയ്യാൻ എങ്ങനെ സാധിക്കുമെന്ന് ചിന്തിച്ച കാലം, ഗൾഫിലൊക്കെ പറഞ്ഞയച്ച അങ്ങോട്ട് തന്നെ മടങ്ങുന്ന കാലം, റബ്ബർ പന്തെറിഞ്ഞ മാതിരി നടന്ന കാലം, അത് അദ്ദേഹം നല്ല മനുഷ്യനായതുകൊണ്ടല്ല, അയാളൊരു വികാരജീവി ആയതുകൊണ്ടാണ്. അയാളുടെ വൈകാരികത ശമിക്കുമ്പോൾ അദ്ദേഹം നല്ല ഭർത്താവാകാൻ കഴിയാതെ പോകുന്നു എന്നതാണ് സത്യം. നമുക്കൊരുപാട് വികാരങ്ങൾ തീർക്കാനുള്ള ഒരു ജീവിയല്ല നമ്മുടെ ഭാര്യ. ലോകത്ത് ഏറ്റവും നല്ല ഭർത്താവ്,
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അക്രമൻ നിസാ ഇല്ലാ കരീം, ഭാര്യന്മാരെ ആദരിക്കുക മാന്യന്മാരായ ഭർത്താക്കന്മാരാണ്. മുസ്ലിങ്ങളുടെ കൂട്ടത്തിലെ മാന്യന്മാരായ ഭർത്താക്കന്മാർ ഭാര്യമാരെ ആദരിക്കും. എന്നിട്ട് പറഞ്ഞു, ഒമാ അഹാനഹുന്ന ഇല്ലാലീം, നീചന്മാരായ ഭർത്താക്കന്മാരല്ലാതെ അവരെ നിന്ദിക്കൂല. നാം നിന്ദിച്ചതെപ്പോൾ, നാം സ്നേഹിച്ചതെപ്പോൾ എന്ന് ഈ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, ഒമിൻ ആയാത്തിഹി അൻ ഖലഖ ലകും മിൻ അൻഫുസികും അസ്വാജ, നിങ്ങൾക്ക് നിങ്ങളെപ്പോലെയുള്ള ഇണയെ സ്നേഹിക്കുന്ന, ദുഃഖിക്കുന്ന, സങ്കടപ്പെടുന്ന, വൈകാരികമായ ഒരുപാട് വികാരങ്ങളുള്ള ഒരാളെ നിങ്ങൾക്ക് ഭാര്യയായി നൽകിയത് ലിത്തസ്കുനു ഇലൈഹ, സമാധാനപരമായി ഭൂമുഖത്ത് ജീവിക്കുവാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി ആവശ്യമായ വജാല ബൈനക്കും അവദ്ധത്തൻ, യൗവന കാലഘട്ടം, തീഷ്ണങ്ങളായ ആരോഗ്യത്തിൻ്റെ കാലഘട്ടത്തിൽ അള്ളാഹു നിങ്ങളുടെ മനസ്സിൽ സ്നേഹമെന്ന് പറയുന്ന വികാരം ഇട്ടുതന്നു. ആ സ്നേഹമെന്ന് പറയുന്ന വികാരം വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിക്കുന്നതിനാണ് ഏറ്റവും മാന്യനായ ഭർത്താവ് എന്ന് പറയുന്നത്. മാന്യനായ ഭർത്താവ് എപ്പോഴും ഭാര്യയെ ബഹുമാനിക്കും, അവൾക്കൊരു മനസ്സുണ്ടെന്ന് ചിന്തിക്കും, അവളെ വേദനിപ്പിക്കില്ല, അവളെ സങ്കടപ്പെടുത്തില്ല, അവളെ യഥാർത്ഥത്തിൽ ആദരിച്ചുകൊണ്ടാണ് സംസാരിക്കുക. ഒരു കാരണവശാലും അവളുടെ മനസ്സിന് സങ്കടമുണ്ടാക്കുന്ന കാര്യങ്ങൾ മാന്യന്മാരായ ഭർത്താക്കന്മാർ പറയുകയില്ല, ചെയ്യുകയില്ല. നിന്ദ്യന്മാരായ ഭർത്താക്കന്മാർ അവൾക്കൊരു മനസ്സാക്ഷിയുണ്ടെന്ന് പോലും ചിന്തിക്കാതെ അവളെ ശകാരിച്ചുകൊണ്ടേയിരിക്കും. സ്നേഹത്തിൻ്റെ കാലം വഴിമാറുമ്പോൾ, യൗവനം പിന്നിടുമ്പോൾ അള്ളാഹു നമ്മുടെ ഹൃദയത്തിലേക്ക് ഇട്ടു തന്ന വികാരമാണ് റഹ്മത്ത്, കാരുണ്യം, ഭാര്യയോടുള്ള കാരുണ്യം. ആ കാരുണ്യവും ആ സ്നേഹത്തിൻ്റെയും കാലഘട്ടം മാന്യമായി ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നാം നല്ല ഭർത്താക്കന്മാരല്ല. ഈ പ്രസംഗം കഴിയുന്നതോടുകൂടി ഞാനും നിങ്ങളും ഇനി നമ്മളെ ഭാര്യമാരൊന്ന് ആദരിക്കാൻ പഠിക്കണം. നിങ്ങളിപ്പോൾ പറയുന്നുണ്ടാവും, കുട്ടിയേട്ടൻ്റെ പുറകെ പോയായിരുന്നു അതിനൊക്കെ. ഭാര്യനെ ആദരിക്കുക, ഏത് ഇസ്ലാമാണ്? അതാണ് ഇസ്ലാം, അതാണ് ഇസ്ലാം. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ത്രീയെ ആദരിച്ച മതം ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു തആല സൂറത്ത് നിസാ ഒരു സ്ത്രീയുടെ പേരുള്ള അധ്യായം അല്ലേ, സൂറത്ത് മറിയം അല്ലേ. ഖുർആനിൽ അല്ലാഹു ഒരുപാട് സൂറകൾ അവർക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അവരെ അല്ലാഹു ആദരിച്ചിട്ടുണ്ട്, ആദരിക്കപ്പെടേണ്ടവളാണ് അവൾ, ഇനി ആദരിക്കേണ്ടി വരും. ഇപ്പൊ പണിക്കാറ്റിയാൾ ആദരിക്കാൻ തുടങ്ങിയിരിക്കുന്നത്, നമ്മള് പുരയിൽ പണിക്കാറ്റി വരും, ഞാൻ ആളുണ്ടാവില്ല. അപ്പൊ നമ്മള് ഭയങ്കര ആദരവ് കൊടുത്ത് നിങ്ങൾ എന്തായാലും മറ്റന്നാൾ എന്തായാലും വരണേ, ആദരവ് തുടങ്ങിയിരിക്കുന്നത്. ഇനി അടുത്ത് വരും. ഞാൻ ഈ പറഞ്ഞ ഹദീസ് വരെ കേട്ടിട്ടില്ല. നല്ല ഭർത്താവ് പുറത്തല്ല, അകത്താണ്. ഭാര്യമാരെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ ഭാര്യമാരുടെ മനസ്സ് അറിഞ്ഞ് സംസാരിക്കുകയും അവരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുകയും അവർക്ക് അള്ളാഹ്ക്കെതിരല്ലാത്ത അവരുടെ ആഗ്രഹങ്ങളും മോഹങ്ങളും നടപ്പിൽ വരുത്തി കൊടുക്കുകയൊക്കെ ചെയ്യുക എന്നതാണ് അവരോടുള്ള ആദരവ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറഞ്ഞു, വസ്തൗസു ബിന്നിസായി ഖൈറ, ഭാര്യമാരോട് നന്നായി പെരുമാറണമെന്ന് എൻ്റെ അവസാനത്തെ വസിയത്ത് ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്. കാരണം ലോകത്ത് ഏറ്റവും കൂടുതൽ മോശമായി പെരുമാറുന്ന, മോശമായി സംസാരിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് നമ്മുടെ ഭാര്യമാർ, അടിച്ചമർത്തപ്പെടുകയാണ്. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പറയും, മുസ്ലിങ്ങൾക്ക് ഭാര്യമാരെന്ന് പറഞ്ഞാൽ അടിച്ചമർത്താനുള്ളൊരു വസ്തുവാണ് എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു അല്ലേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നോക്കൂ, ഖിയാറുക്കും ലിനിസായിക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ, ഭാര്യമാരോട് നന്നായി പെരുമാറുന്നവനാണ്. നാട്ടുകാരോട് നന്നായി പെരുമാറുന്നവനല്ല, നമ്മളുടെ നാട്ടുകാരോടുള്ള നന്നായി പെരുമാറുന്ന കാരണം നമ്മളെ വ്യക്തിത്വം നഷ്ടപ്പെടും ചേച്ചിട്ടാ.
അല്ലേ? ഭാര്യമാരുടെ അടുത്ത് നമ്മൾ നന്നായി പെരുമാറുന്ന വ്യക്തിത്വം ഉണ്ടാക്കാനല്ല. ഞാൻ മരിച്ചു പിരിയേണ്ട ഒരു ഭർത്താവാണ്, എന്നോട് ഏൽപ്പിച്ച ഉത്തരവാദിത്വം. നിങ്ങൾക്കറിയുമോ, നമ്മുടെ ഭാര്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. നല്ല മുഅ്മിനാകണമെങ്കിൽ ഭാര്യമാരോട് നന്നായി പെരുമാറണം. അഹ്സനുക്കും ഈമാന, അഹ്സനുക്കും അഖ്ലാഖ. നല്ല മുഅ്മിൻ ഏറ്റവും നല്ല സ്വഭാവമുള്ളവനാണ്. ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ആദ്യത്തെ അവകാശി നമ്മുടെ ഭാര്യയാണ്. ഇന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ഭർത്താവിൻ്റെ മോശമായ പെരുമാറ്റം കാരണത്താൽ നമ്മളുടെ ഭാര്യ വേദനിക്കുക മാത്രമല്ല, അവളുടെ മനസ്സ് ശിഥിലമാവുക മാത്രമല്ല ചെയ്തത്, അവൾ നിങ്ങളെ ഒരു നേരം പോലും ഉള്ളുകൊണ്ട് സ്നേഹിച്ചിട്ടില്ല. നിങ്ങൾ അറിയണം, നിങ്ങൾ ആ കാര്യം ഓർക്കണം. നിങ്ങളെ സ്നേഹിച്ചതല്ല, നിങ്ങളെ ഭയപ്പെട്ട് നിങ്ങൾക്ക് ചോറ് വിളമ്പി വെച്ചതാണ്, നിങ്ങളെ ഭയപ്പെട്ട് നിങ്ങൾക്ക് വെള്ളം കൊണ്ടുവച്ചതാണ്, നിങ്ങൾ അവളെ ഒഴിവാക്കുമെന്ന ഭയത്താൽ നിങ്ങളുടെ വീടും പരിസരവും അവൾ ശ്രദ്ധിച്ചതാണ്. ഉള്ളിൽ നിങ്ങളുണ്ടാവുകയില്ല. പലർക്കും പരാതിയില്ലേ, ഞാൻ അവളുടെ ഉള്ളിൽ ഉണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ പരിശോധിക്കാറില്ലേ? അത് പരിശോധിക്കാൻ നിങ്ങൾക്ക് എന്തവകാശമാണുള്ളത്? നിങ്ങൾ ഏറ്റവും നല്ല സൽസ്വഭാവത്തോടുകൂടി ഭാര്യമാരോട് പെരുമാറുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അവളിൽ നിന്ന് സ്നേഹം കൊതിക്കാവൂ, അവളിൽ നിങ്ങൾ പരിചരണം കൊതിക്കാവൂ. അവൾ ഒരു മനുഷ്യ സ്ത്രീ ആയിട്ട് പോലും പരിഗണിക്കാത്ത എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിന് ചിലപ്പോൾ അപകടം വരുത്തി വെക്കുന്ന, നന്നായി മക്കൾ പെരുമാറുന്നത് കാണുമ്പോൾ അതിൽ പ്രയാസമുള്ള എത്രയോ ഉമ്മമാരുണ്ട്. നമ്മളുടെ ഭർത്താക്കന്മാരുടെ ഉമ്മ, അതായത് അമ്മായിമ്മ എന്ന് പറയും. ഭർത്താക്കന്മാരുടെ പെങ്ങന്മാരുണ്ട്. ഭർത്താവ് നന്നായി പെരുമാറിയാൽ പെങ്കോൻ തന്നെ പറയാം, പെങ്കോന്തൻ. അനക്ക് പെങ്കോന്തനെ കിട്ടിയില്ലെങ്കിൽ എൻ്റെ ആങ്ങളെയെങ്കിലും പെങ്കോന്തനായി നടക്കട്ടെടോ, എൻ്റെ ആങ്ങളൻ സ്വർഗത്തിലേക്ക് പോയിക്കോട്ടെ. ഒരു സ്ത്രീയെ സ്നേഹിച്ച് ബഹുമാനിച്ച് ആദരിച്ച് കുടുംബം പുലർത്തി കൊണ്ടുവരുമ്പോൾ അവനാണ് ഭർത്താവ്. അർജാലു കൗവാമുൻ അലൻ നിസ എന്ന് പറഞ്ഞാൽ ചിലരൊക്കെ മനസ്സിലാക്കിയത് ഭർത്താക്കന്മാർ കാരണം ഭാര്യമാരെ കുനിച്ചു നിർത്തിയിട്ട് ഊരൊക്കെ കുത്തുന്നവർ എന്നല്ല. അതിനുള്ള അവകാശമൊന്നും അല്ലാ നമുക്ക് തന്നിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് വരുമ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞു, ഇവിടെ ഉള്ള കുറെ ആൾക്കാർ രണ്ട് പെണ്ണുകെട്ടിയിട്ടുണ്ട്, ഓലെപ്പറ്റി പറയാനാണോ? ഒരിക്കലും അല്ല, എനിക്ക് ഓലെപ്പറ്റി പറഞ്ഞ ആവശ്യമില്ല. അത് ഓല നട്ടലിനോടോട് ഓലയിട് നമുക്കെന്താ? ഈ രണ്ടിനോടും മാന്യമായി പെരുമാറണമെന്ന് പറയാനാണ് ഞാൻ വന്നത് കേട്ടോ. രണ്ടിനോടും മോശമായി പെരുമാറിയിട്ട് മൂന്നാമത്തെ കെട്ടടക്കുക, അതിനോടും മോശമായി പെരുമാറിയിട്ട് നാലാമത്തെ കെട്ടടക്കുക. അങ്ങനെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കെട്ടിയോലൊക്കെ ഭാര്യമാരോടും ചോദിച്ചു നോക്കണം, പിന്നെ ഓലുമുണ്ടാണ്ടൊക്കെ ക്ഷമിക്കല്ലാണ്ട് എന്ത് ചെയ്യാൻ അല്ലേ. അവര് ഫസ്ബിർലി ഹുക്കിമി റബ്ബിക്, റബ്ബിന്റെ കൽപ്പനക്ക് വിധേയമായി അവർ ക്ഷമിക്കുകയാണ്. അവർ നിങ്ങളുടെ കൂടെ ഇല്ലട്ടോ, വേണമെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ചോദിക്കുക നിങ്ങളുടെ ഭാര്യയോട്, എന്നെ നീ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കണം കേട്ടോ. അപ്പൊ അവൾ പറഞ്ഞു, ഞാൻ സ്നേഹിച്ചിരുന്നു നിങ്ങൾ എനിക്ക് സ്നേഹം തന്ന കാലത്ത്, ഇപ്പോൾ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ ഞാൻ അല്പം താമസെടുക്കേണ്ടി വരും. പിന്നെ ഞാൻ മരിച്ചാക്കി കാര്യമോ? അയ്യ, പിന്നെ എല്ലാവരും നോക്കിക്കുമ്പോൾ കാര്യമല്ലാണ്ട് ദൂർത്തില്ല, അതുകൊണ്ട് കാര്യ. കാരണം നിങ്ങൾ അത്ര നല്ല മനുഷ്യനാണ് എന്ന് എനിക്ക് അഭിപ്രായമില്ല. നിങ്ങൾ നിങ്ങളെ പറ്റിയൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ നല്ലവരാണെന്ന് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടോ? ഉണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് ഭർത്താക്കന്മാരോട്, ലാ യുഫ്രിക് മുഅ്മിനുൻ മുഅ്മിനത്തൻ, ഒരു വിശ്വാസിയായ ഭർത്താവ് തൻ്റെ ഭാര്യയെ, വിശ്വാസിനിയായ ഭാര്യയെ ഒരിക്കലും തന്നെ വാക്കുകൾ കൊണ്ട് ചൊറിയരുത്. വാക്കുകൾ കൊണ്ട് ചൊറിയരുത്. ചിലവര് വാക്കുകൾ കൊണ്ട് ചൊറിയല്ല, ചിലരെന്താ പറയാ, ഞാൻ അന്നന്തെ കാട്ടി, ഇന്ന് വരെ ഞാൻ അന്നന്തെ കാട്ടിക്കണം. കാട്ടണം എന്തിനാ?
കിൻഡൽ കിൻഡൽ കണക്കിനുള്ള വാക്കുകൾ ഉപയോഗിക്കുക. ശരിയില്ല ജി, ഞാൻ എന്നൊന്നും കാട്ടില്ല കേട്ടോ. ഓള് പറയാൻ അറിയോ, നിങ്ങൾ രണ്ടെണ്ണം തച്ചാലും വേണ്ടിയ ഇങ്ങനെ പറയല്ലേ. നീ ഒരു കഴുതയാണ്, വലിയ മുൻ്റെ കാര്യമല്ലേ. എന്നിട്ട് ബാങ്ക് കൊടുക്കേണ്ടി ഞാൻ വെളിക്കെ പോയിട്ട് വരാം, ബാക്കി പറഞ്ഞു തരാം കേട്ടാ. ബാക്കി പറയാൻ ജി നിസ്കരിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. ആദ്യം അള്ളാഹനോടുള്ള ബന്ധം ശരിപ്പെടുത്തണമെങ്കിൽ അന്നേൽപ്പിച്ച ഒരു അമാനത്ത് മുതലാണ് എൻ്റെ ഭാര്യ കേട്ടോ. ഞാൻ പറയല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദീനും പറഞ്ഞതാ. ഷറഅ് പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയണം. നമ്മളെ പെണ്ണുങ്ങൾക്ക് അറിയില്ല ഷറഅ്ക്ക് അനുവദിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ എന്താണെന്ന്, അവരെക്കുറിച്ച് എങ്ങനെയാണ് പറഞ്ഞതെന്ന്. അൽ മർഅത്തു റായത്തുൻ അലാ ബൈത്തി സൗജിഹ, ഭർത്താവിൻ്റെ വീട്ടിലെ രാജ്ഞിയാണ് അത്ര നമ്മളുടെ ഭാര്യ. ഏത് രാജ്ഞി? നമ്മൾ രാജാവ് കടി ചെന്നാണ്ടല്ലോ രാജ്ഞി എന്നെ മുട്ട് വറുക്കുകയാണ്. അബ്ബേ വരുന്നുണ്ട് വരുന്നുണ്ട് പഠിച്ചോ, ഇനി എന്തൊക്കെ ഉണ്ടാകുക നല്ലാഹു അലൊന്ന്. അങ്ങനെയാണോ നിങ്ങൾ എങ്കിൽ ഈ പ്രവർത്തനമൊക്കെ വെറുതെ ഇട്ടോ, കസലിട്ടൊക്കെ വെറുതെ ആവും. ചിലപ്പോൾ ഈ വിഷയം ആരോ മണത്തറിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ തോന്നുന്നു ഇവിടെ ഉള്ളവരല്ലേ. ഏതായിരുന്നാലും തന്ന വിഷയത്തിനോട് അല്പം നീതി പുലർത്തി ഒരു അല്പസമയം ചെലവഴിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുൽഖ, ഏറ്റവും നല്ല സ്വഭാവിയാണ് ഏറ്റവും സമ്പൂർണനായ വിശ്വാസി. അത് പറഞ്ഞിട്ട് പറയുന്നു, വഖിയാറുക്കും ഖിയാറുക്കും ലിസായിഹിം, നിങ്ങളിൽ ഉത്തമൻ നിങ്ങളിൽ ഉത്തമൻ ഭാര്യമാരോട് നന്നായി പെരുമാറുന്നവനാണ് കേട്ടോ. എത്ര ഹദീസ് എന്നറിയാം, ഭാര്യമാരോട് ഏറ്റവും നന്നായി പെരുമാറണം. ഈ ഭാര്യമാരോട് ലേശം നന്നായി പെരുമാറുന്നു എൻ്റെ മകൻ എന്ന് തോന്നിയാൽ സാധാരണ ഭർത്താവിൻ്റെ ഉമ്മയും ഭർത്താവിൻ്റെ പെങ്ങന്മാരും ഒക്കെ ചിലപ്പോൾ അതില്ലാണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട് അല്ലേ. അങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കര മാനസിക അസ്വാസ്ഥ ഉണ്ടാവും. ഈ സമയത്താണ് ഭർത്താവിൻ്റെ യഥാർത്ഥ സൽസ്വഭാവ റോള് കടന്നു വരേണ്ടത്. ഓൻ്റെ ഉമ്മ ഒക്കെതിര്, ഓൻ്റെ പെങ്ങന്മാർ അതും എതിര്. ആ ചിലപ്പോൾ നമ്മളൊരു പെങ്ങന്മാരിൽ ഡൈവോഴ്സ് ചെയ്തൊരു പെങ്ങളവിടെ ഉണ്ടെങ്കിൽ പറയും വേണ്ടിയല്ല. നമ്മളൊരു പെങ്ങൾ ഒഴിവാക്കിയത് പറയലുണ്ടെങ്കിൽ വൃത്തിയാക്കി തരും, അത് അടിയന്തര കൊലായ്മലാക്കി തരും കേടാ. മലയാള ഭാഷ ഞാൻ പറഞ്ഞത് മനസ്സിലാവുണ്ടാവും അല്ലേ. വല്ലാണ്ട് വ്യത്യാസമൊന്നുമില്ല, നമ്മൾ കോഴിക്കോട്ടുകാരും മലപ്പുറം ജില്ലക്കാരുമായിട്ട് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല അല്ലേ. നോക്കാം. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഭർത്താവിൻ്റെ റോൾ അവിടുന്ന് ആരംഭിക്കുന്നത്. സ്വന്തം ഉമ്മയും ഭാര്യയും പെങ്ങളുമൊക്കെ പിണങ്ങിക്കഴിയുമ്പോൾ ഭർത്താവിൻ്റെ റോൾ ഏറ്റവും വലുതാണ്. അപ്പോഴാണ് ഭർത്താവ് എന്നുള്ളവർക്ക് സംസാരത്തിൽ ഏറ്റവും കൂടുതൽ മയപ്പെടുത്തി സംസാരിക്കേണ്ടത്. ആരോട്? മൂന്ന് പേരോട് മയപ്പെടുത്തി സംസാരിക്കണം. സാധാരണ ചില ഭർത്താക്കന്മാർ പിന്നെ ഭാര്യയെ ശകാരിച്ച് ഉമ്മയുടെ പ്രീതി നേടും, വേറെ ചിലർ ഭാര്യയുടെ പ്രീതി നേടി ഉമ്മയെ ശകാരിക്കും, വേറെ ചിലർ മൂന്നാളും ശരിയല്ല എന്ന് തീരുമാനമെടുക്കും. നിങ്ങൾ മൂന്നും ശരിയല്ല, നിങ്ങൾ മൂന്നും എൻ്റെ ജീവിതം കൊളം തോണ്ടി, എന്നെങ്ങനെ നിങ്ങൾ കളിപ്പിച്ചാൽ ഞാൻ എവിടെയെങ്കിലും പോയി തൂങ്ങി മരിക്കും. അത് പോരട്ടെ, ഇവനൊക്കെ പറയുന്നത് വിശ്വാസിയാന്ന അല്ലേ. ഏതായിരുന്നാലും ഉമ്മയെ വെറുപ്പിക്കാതെയും ഭാര്യയോടുള്ള ഉത്തരവാദിത്വത്തിൽ വീഴ്ച വരുത്താതെയും മയപ്പെടുത്തി സംസാരിക്കാൻ ഭർത്താവ് ശീലിക്കണം. ഉമ്മയോടുള്ള അവരെ വെറുപ്പിക്കരുത്, എന്നാൽ ഭാര്യയോട് എനിക്ക് ഉത്തരവാദിത്തം ഉണ്ട്. അമ്മാനെ വെറുപ്പിക്കാതെ തന്നെ ഭാര്യയോടൊരു ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ ഞാൻ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് ഭർത്താവ് അറിയണം. അതുപോലെ തന്നെ ഉമ്മയോടുള്ള വികാരത്തെക്കാൾ നീതിക്ക് പ്രാധാന്യം കൽപ്പിച്ച് സംസാരിക്കണം. ചിലപ്പോൾ നമ്മൾ നമ്മളെ ഉമ്മയാണ് നമ്മൾ പറയല, എന്താ അറിയോ, എനിക്കിൻ്റെ ഉമ്മാനെ വേറെ കിട്ടൂല, പെണ്ണുങ്കി വേറെ കിട്ടും. അത് മുമ്പ് കുറച്ച് കഴിഞ്ഞാൽ പെണ്ണ് കെട്ടി അഞ്ചെട്ട് കൊല്ലം കഴിഞ്ഞാൽ എല്ലാ ആളുകൾക്കും തോന്നുന്നതാണ് ഇനിക്കൊന്ന് വേറെ കെട്ടണം. ഇവിടെ ഉള്ള ആളുകളെ കെട്ടണം കെട്ടിക്കുന്നറിഞ്ഞല്ലോ, അത് വെറുതെ കെട്ടുന്നതല്ല. ചിലർ നട്ടലിൻ്റെ ഊക്കോട്ട് കെട്ടും, ചിലർ മരിക്കും തരെ കെട്ടണം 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 അങ്ങനെ കെട്ടണം എന്നുണ്ടോ മരിക്കല, ഓൻ കയ്യെട്ടല പിന്നെ എല്ലാവരും ഉള്ളിലുണ്ട് കെട്ടണം.
അതെന്താ കാരണം അറിയുള്ളൂ, നിങ്ങളുടെ പെരുമാറ്റം മോശ. ഏറ്റവും പ്രധാന കാരണം പെരുമാറ്റം, നല്ല പെരുമാറ്റമുള്ള പുരുഷനും സ്ത്രീയാണെങ്കിൽ ഉണ്ടല്ലോ, വേറെ ഭാര്യമാരെ കുറിച്ച് ചിന്തിക്കേണ്ട പ്രശ്നമില്ല. കാരണം ഇവിടെ യുദ്ധം നടക്കുന്നില്ല, ഭാര്യമാരങ്ങനെ അത്ര കഷ്ടപ്പെടേണ്ട ഒരു അവസ്ഥ ഇവിടെ വരുന്നില്ല. അങ്ങനത്തെ അല്ലെങ്കിൽ സാഹചര്യമുള്ള ആൾക്കാർ മാത്രമേ കെട്ടേണ്ടി വരുള്ളൂ അല്ലേ, അത്ര ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള ആളുകൾക്കൊക്കെ സ്നേഹത്തോടുകൂടി വഴിഞ്ഞൊഴുകുന്ന സ്നേഹം, ഭർത്താവിനെ കാത്തിരിക്കുന്ന ഭാര്യ ഉണ്ടാവും. നിങ്ങളൊരു 10 മിനിറ്റ് വൈകിയാൽ കണ്ണിൽ എണ്ണ വെച്ച് കാത്തു നിൽക്കും ഭാര്യ, മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾ ഏറെ പെയ്യാളുണ്ടാ പറഞ്ഞറിയ, അത് വന്നോട്ടെ ചോറാടാൻ വെച്ചിന്, ഞാൻ പോയി കെടുക്ക, വേണേം വന്നോട്ടെ, വരില്ലേ വരണ്ട. അത് നിങ്ങൾക്കും അറിയ അങ്ങനെ അയക്കുന്നത്, അത് ഓളായതല്ല, ഓളാക്കിയതാ നമ്മൾ. ഓൾ അങ്ങനെ ആയിരുന്നില്ല ആണോ, നിങ്ങൾ പറയുകയാണോ അല്ലേ? ഒരു സൈക്കോളജിക്കലായിട്ട് ഒരു കൗൺസിലിംഗ് ആണ് ഞാൻ ഇപ്പൊ നടത്തുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ കണ്ണിലേക്ക് നോക്കുക, ഒരു കണ്ണാടിയിലേക്ക് നിങ്ങൾ നിന്ന് നോക്കുക, നിങ്ങൾ എത്രമാത്രം ശുദ്ധരാണെന്ന് നിങ്ങൾ സ്വയം ചോദിക്കുക. മുഹാസബത്തുൻ നഫ്സ്, മുഹാസബത്തുൻ നഫ്സ്, ആത്മവിമർശനം. ഭാര്യമാരെ ചീത്ത വിളിക്കുന്നതിന് മുമ്പ്, അവരെ കരയിപ്പിക്കുന്നതിന് മുമ്പ്, അവരെ സങ്കടപ്പെടുത്തുന്നതിന് മുമ്പ്, ഞാൻ ആരാണ്, എന്നിലെന്തെല്ലാം വീഴ്ചകൾ വന്നു, എന്തിന്റെ പേരിലാണ് അവൾ ഇങ്ങനെയായത്, അവളുടെ മനസ്സെങ്ങനെ ശിഥിലമായി, അവൾക്കെങ്ങനെ എന്നോട് സ്നേഹമില്ലാതെയായി, ഞാൻ അവളോട് പെരുമാറിയതിൽ വല്ല തകരാറും ഉണ്ടായിട്ടുണ്ടോ? ഒരാത്മപരിശോധന നടത്തണം. ആണുങ്ങൾ ചിലപ്പോ പറയും ഈ പരിപാടി അവസാനിക്കാൻ സമയമായിട്ടുണ്ട്, നിർത്തിക്കാളി ഇക്കോലത്തിലാണെങ്കിൽ പുരലേക്കല്ല കയ്യിലെ പോലും ഈ അമ്മക്ക് ഈ പ്രസംഗം കേട്ടിട്ട് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ, നന്നാണെന്നല്ലോ ഒന്ന് ആണോ, നന്നാവണമെന്നാണോ, എന്നാ പറയാ, അല്ലെ ഞാൻ നിർത്തിത്തരാ. നിങ്ങൾക്ക് നന്നാവണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, അതാ പറഞ്ഞു കേട്ടോ. അപ്പോ ഭർത്താവ് എന്നുള്ള നിലക്കുള്ള നമ്മളുടെ ഉമ്മയോട് നമുക്ക് അങ്ങേറ്റത്തെ വികാരവും കടപ്പാടും ഉമ്മയോടുണ്ട്. പക്ഷേ ഉമ്മാനെ വേറെ കിട്ടൂല എന്നും ഭാര്യയെ വേറെ കിട്ടുമെന്നും പറയുന്ന വാക്ക് നീതിയല്ല. ഇന്നല്ലാഹ യഅമുറുബിൽ അദ്ലി വൽ ഇഹ്സാൻ, അള്ളാഹു പുണ്യവും നീതിയുമാണ് മുസ്ലിങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉമ്മ എന്ന് പറയുന്ന ആ വികാരം നമുക്ക് ഉണ്ടാവണം. ആ വികാരത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഭാര്യമാര് നമ്മളുടെ ഒരു സൂക്ഷിക്കാൻ ഏൽപ്പിച്ച അമാനത്ത് മുതലാണെന്നാണ് റസൂല്ല പറഞ്ഞത്. ഭാര്യ എന്ന് പറഞ്ഞാലേ വേറെ വേറെ കിട്ടുന്നല്ല പറഞ്ഞത്, ഒരമാനത്ത് മുതലാന്ന, സൂക്ഷിക്കാൻ ഏൽപ്പിച്ച മുതലാ. അത് കേടെടുത്താണ്ട പരലോകത്ത് കൊണ്ടെത്തിക്കേണ്ട ബാധ്യത നല്ല ഭർത്താക്കന്മാർക്കുണ്ട്. നമ്മളതൊക്കെ ഇപ്പോൾ യഥാർത്ഥത്തിൽ മുമ്പ് ഒരു ഭാര്യ പാമ്പ് പിടിച്ച് മരിച്ചിട്ട് മയ്യത്തോട്ട് പോകുമ്പോൾ, കൊണ്ടുപോകുമ്പോൾ മയ്യത്തൊട്ടിലിട്ട് അങ്ങനെ പോകുമ്പോൾ പെട്ടെന്നൊരു വലിയൊരു മരത്തിൻ്റെ വേര് കെട്ടിയിട്ട് മയ്യത്തൊട്ടിൽ താഴത്ത് വീണു, താഴത്ത് വീണ ഉടനെ പാമ്പ് പിടിച്ച് മരിച്ചതാണല്ലോ, പെട്ടെന്നോളെ ഇളകി, അപ്പോൾ മരിച്ചില്ല ഇന്ന്. അങ്ങനെ ഓൾ രക്ഷപ്പെട്ടു, വിഷഹാരി വന്ന് ചികിത്സ കഴിഞ്ഞ് രക്ഷപ്പെട്ടു. അങ്ങനെ യഥാർത്ഥത്തിൽ ഒരു 6 കൊല്ലം കഴിഞ്ഞ ശേഷം ഉള്ള യഥാർത്ഥത്തിൽ അള്ളം മരിപ്പിച്ചു. അപ്പം ഇപ്പം മയ്യത്തോട്ട് പോകുമ്പോൾ പറയാം, വേരൊന്നും ഇഞ്ഞ് തട്ടണ്ടട്ടോന്ന്, കാരണം ഇഞ്ഞ് വേര് കെട്ടിയിട്ട് 7 കൊല്ലം ഇഞ്ഞ 6 കൊല്ലം കൂടി ജീവിക്കാതെ ഇറങ്ങാറ, ഓൻ്റെ വിചാരം നേരത്തെ വേര് കെട്ടിയിട്ട് കഴിച്ചില്ലായതന്ന. കാരണം അത്രമാത്രം ഭാര്യയെ ഓൻ്റെ ഉള്ളിൽ നിന്ന് വിട്ടുകണ്, മനസ്സിലെ? എന്താ കാരണം? ഈ മനുഷ്യൻ ദുസ്വഭാവിയാണ്. ഒരു സൽസ്വഭാവിയായ ഭർത്താവിന് ഒരു കാരണവശാലും തൻ്റെ ഭാര്യയെ ആ നിലക്ക് പീഡിപ്പിക്കാൻ കഴിയില്ല. അവൾ വീട്ടിൽ കൂട്ടർ അങ്ങനെ കുറയാൻ പറഞ്ഞത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം അങ്ങനെയായിരുന്നു. തൻ്റെ ഭാര്യമാരിൽ നിന്ന് ഒരു തെറ്റ് വന്നാൽ പോലും റസൂലുള്ളാഹി ആ തെറ്റിനെ പാർവതീകരിക്കൂല. തൻ്റെ സഹധർമ്മിണിയായ ഒരു ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാക്ക് ഒരു പലഹാരം കൊടുത്തയച്ചപ്പോൾ ഒരുപാട് ആളുകളുള്ള സദസ്സിൽ വെച്ചിട്ട് പോലും ആയിഷ ബീവി ആ പാത്രം വാങ്ങാതെ അത് വലിച്ചെറിഞ്ഞപ്പോൾ, അത് പൊട്ടിയപ്പോൾ, അത് തമ്മിൽ ഒട്ടിച്ച് പലഹാരമെല്ലാം പാത്രത്തിലിട്ട് അകത്ത് കൊണ്ടുപോയി വെച്ച് എല്ലാവർക്കും കൊടുത്തിട്ട് ഒരു വിവരം പോലും ആയിഷ ബീവിയോട് പറഞ്ഞില്ല. എന്തേ നീ അങ്ങനെ ചെയ്തു? ഈ ആളുകളെ മുമ്പിൽ തന്നെ നാറ്റിച്ചില്, സഹാബത്ത് മുഴുവൻ കണ്ടുക്കുമ്പോഴല്ലേ അത് വലിച്ചെറിഞ്ഞത്? നബി ചോദിച്ചില്ല. നമ്മളാണെങ്കിൽ ഉണ്ടല്ലോ, കണ്ടിട്ടിയ പെണ്ണുങ്ങളിൽ ഒരു പെണ്ണുങ്ങൾ മറ്റോ ആൾക്ക് ലേസം സമോസ ഉണ്ടാക്കിയാണ് കൊടുത്താച്ചിട്ട് ആ പാത്രം കൊണ്ടുവന്നതിൻ്റെ മുമ്പ് തന്നെ വലിച്ചെറിഞ്ഞാൽ, അവിടെ കൊലായിൽ കുറച്ച് ആൾക്കാരുകൾ ഉണ്ടെങ്കിൽ വലിച്ചെറിഞ്ഞ ഭാര്യൻ്റെ അവസാനത്തേറാത്,
പിന്നോക്ക് കയറിയാൽ കൈ ഉണ്ടാവില്ല. എന്താ അഭിപ്രായം അല്ലേ? ഇവിടെ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ വലിയ മുന്തിയ ഭർത്താക്കന്മാരാന്ന് നമ്മൾ പറഞ്ഞത്. എന്നിട്ട് ഓള സാധാരണ ഭാര്യമാർ പറഞ്ഞ ഭാര്യമാരുടെ അന്തസ്സും അഭിമാനും നഷ്ടപ്പെടുത്തി അവളൊരു മനുഷ്യനല്ലാത്ത വിധം അടക്കി ഭരിക്കാൻ ശ്രമിക്കുന്ന ഭർത്താവിൻ്റെ പേര് ഇസ്ലാമിൽ ഭർത്താവ് എന്നല്ല. അത് നിങ്ങളെ പെങ്ങന്മാരോട് നിങ്ങൾ അളിയന്മാർ ചെയ്യുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ ഭാര്യനോട് ചെയ്തതിനെ പറ്റിയുള്ള ഒരു മുഹാസബത്ത്, അത് ഒരു വിമർശനം അപ്പോഴാണ് വരിക അല്ലേ. നിങ്ങളെ പെങ്ങളെ മുഖത്തടിച്ച് ഊരക്കടിച്ച് അവിടുന്ന് പുറത്താക്കി എന്നിട്ട് അവിടുന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വിടുമ്പോൾ നിങ്ങൾ എന്താ പറയാറിയോ? അവൻ്റെ കയ്യും കാലും ഞാൻ അടിച്ചു മുറിക്കും, പക്ഷേ എൻ്റെ പെങ്ങ് കണ്ടു കുട്ടികളായിപ്പോയി അല്ലെങ്കിൽ മുറിക്കുന്ന സംശയമുണ്ടോ? എന്നാ ഇത് പറഞ്ഞോൻ എന്ത് പറഞ്ഞു? എനിക്കും ഇതേമാതിരിയാണ് ഈ കൈകാൽ ഉണ്ടാവില്ല, ഓക്കാങ്ങളാരുണ്ടെങ്കിൽ അജ്ജാതി അടിയാക്കി കൊടുക്കുന്നുണ്ട്, പറഞ്ഞയച്ചില്ല എന്നുള്ളൂ, പോയിട്ടും ഇല്ല എന്നുള്ളൂ. ഇവിടെ അത് പണിയിറക്കുന്ന തന്നെ എന്താ എതിരഭിപ്രായം ഉണ്ടോ? നാട്ട് ആ ഇത് പണിയെടുക്കണോ ആ ഇത് ആക്കണോ പറഞ്ഞ് ഒരു കൈ എതിരഭിപ്രായം ഇല്ല. അത് ഓൻ കണ്ടു വളരുന്നതാണ് അല്ലേ മോനെ? നിങ്ങളെ ഈ സെറ്റ് വർക്ക് ചെയ്യിക്കണമല്ലോ അല്ലേ. ഓനക്ക് പോലും തോന്നി എന്ത് ഇതിപ്പോ വലിയ കോലത്തിൽ നിസ്കാരവും നോമ്പും അജ്ജി ആയിട്ടുള്ളൂ ഇസ്ലാമിന്റെ, ബാക്കി പേപ്പറൊന്നും ശരിയല്ല എന്ന് പോലും മനസ്സിലായി കേട്ടോ. അപ്പോ ഭാര്യാഭർത്തൃ ജീവിതത്തിന്റെ ഏറ്റവും സുപ്രധാനമായ പേപ്പർ ശരിയാക്കുന്നിടത്തേക്ക് നിങ്ങൾ മാറണം. ഞാൻ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബത്തുൽ വിദാ അവസാനത്തെ പ്രസംഗമല്ലേ വിടവാങ്ങൽ ഹജ്ജ് അറിയാലോ, അതിലെ പ്രസംഗത്തിലെ ഒരു വരി നിങ്ങളുടെ മുമ്പിൽ വെക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അലാ ഭർത്താക്കന്മാരെ അറിയുക, വസ്തൗസൂ ബിന്നിസായി ഖൈറാ, ഭാര്യമാരോട് നന്നായി പെരുമാറണമെന്ന് ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യുകയാണ്. ഫൈന്നമാ ഹുന്ന അവാനും മിന്തക്കും, അവർ നിങ്ങളുടെ അടുത്ത് സൂക്ഷിക്കാൻ ഏൽപ്പിച്ച മുതലാണ്. ലൈസ തംലിക്കുന ഷൈഅൻ ഖൈറാലിക, അതല്ലാത്ത ഒരു അധികാരവും നിങ്ങൾക്ക് അവളുടെ മേലില്ല എന്ന് നിങ്ങൾ അറിയണം. വേറെ അധികാരം നമുക്കില്ല എടോ. ലൈസ തംലിക്കുന ഷൈഅൻ ഖൈറാലിക ഇല്ല അയ്യതീന ബിഫാഹിശതി മുബയ്യന, വളരെ മ്ലേച്ഛമായ വളരെ മോശമായ സ്വഭാവവും വളരെ മോശമായ പ്രവർത്തനങ്ങളുമായി നമ്മുടെ ഭാര്യമാർ വന്നാൽ ഫൈൻ ഫാഇൽന ഫഹ്ജുറൂഹുന്ന ഫിൽ മലാജി, ആ തരത്തിലുള്ള മോശമായ പ്രവർത്തനങ്ങൾ ചെയ്താൽ മാന്യന്മാരായ ഭർത്താക്കന്മാരെ നിങ്ങൾ കിടപ്പുമുറിയിൽ അവളുടെ കൂടെ കിടക്കുന്നതിൽ നിന്ന് മാറിക്കിടക്കണം. നിങ്ങളെ മാന്യത ഉണ്ടോ? മാന്യതക്ക് ഭംഗം വരാ വരുന്ന ഭാഷയല്ല ഉപയോഗിക്കേണ്ടത്, മുറിയിൽ നിന്ന് മാറിക്കിടക്കണം. ശരീരത്തിൽ മുറിവ് പറ്റാത്ത വിധമുള്ള ഒരു ശിക്ഷയും നിങ്ങൾക്കാകാം, അവളെ നിങ്ങൾക്ക് അടിക്കാം, പക്ഷേ അടയാളം വിടരുത്. അപ്പൊ നിങ്ങൾ പറയും കുത്താനാണോ എന്റെ അർത്ഥം? അല്ല, ഒരു മകനെ അടിക്കുമ്പോൾ ഒരു പിതാവിനുണ്ടാകുന്ന സ്നേഹ നൈർമല്യം, ആ അർത്ഥത്തിലുള്ള നന്നാവണമെന്ന താല്പര്യത്തോടു കൂടി ചെയ്യാം. ഫൈനത്തായനക്കും, അങ്ങനെ അവർ അനുസരണപൂർവ്വം നിങ്ങളുടെ ഭാര്യയായി നിങ്ങളുടെ പ്രശ്നങ്ങളെ കുറിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ ഫല തബുഹു അലൈഹിന്ന സബീല, പിന്നെ അതുവരെ ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ച് അവരോട് നിങ്ങൾ അന്വേഷിച്ച് അതിൻ്റെ പിന്നാലെ ഓടരുത്. ചിലവരും ഇപ്പോൾ ഭാര്യ നന്നായാൽ ഇടക്കിടക്ക് പറയും അതിൻ്റെ പയ സ്വഭാവം ഉണ്ടല്ലോ, മറക്കണ്ട കേട്ടാ, മറക്കണ്ട, ഓൾ നന്നായി വരുമ്പോഴാ പറയാ അന്റെ പയ സ്വഭാവല്ലേ, അതിനോടുക്കണ്ട എന്നോടുക്കണ്ട അങ്ങനെ പറയരുത്. എന്താ നിങ്ങളെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് ഭർത്താവ് നിള്ളൽക്ക് എത്ര മാർക്ക് കിട്ടും ഇത്രയും പറഞ്ഞതിന് മാത്രം? 100 മാർക്ക്, 10 10 100 10 കിട്ടുമോ? ഇല്ലല്ലേ, ഇവര് പറഞ്ഞ് കിട്ടൂല. ഇനി എന്താ വേണ്ടി? ഓഡിയൻസ് എന്നാ പറഞ്ഞത് 100 ഭാര്യനോട് പെരുമാറി കഴിഞ്ഞാൽ അള്ളാരെ നിന്ന് കിട്ടൂല 10 പിന്നെ അതിന്റെ കഥ പറയാട്ടോ. ശരി, ഏതായിരുന്നാലും നിങ്ങൾ ശ്രദ്ധിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഭാഗം ആളുകളോട് നമ്മളുടെ മാന്യത നഷ്ടപ്പെടുന്ന തരത്തിലുള്ള സ്വഭാവമൊക്കെ ഇവർക്ക് ഉണ്ടാവും കേട്ടോ. നിങ്ങള്
കുറച്ച് മാന്യനാകണമെന്ന് വിചാരിച്ചാൽ മാന്യനാകാൻ കഴിയാത്ത വിധമുള്ള സ്വഭാവം ഇവർക്ക് ഉണ്ടാവും. പക്ഷെ നമ്മൾ പൊരുത്തപ്പെടരുത്. അത് നമ്മളോട് പറയാ, ഭർത്താക്കന്മാരെ ഈ പെണ്ണുങ്ങളെ നിങ്ങൾ അറിയണം. അപ്പൊ ഇതുവരെ നല്ല സുഖത്തി കുത്തിരിക്കുകയും ഇവരെ സ്വഭാവം എന്താ അറിയോ, ഹുലിക്കത്ത് മിന്നിലൈൻ, ഒരു വളവുണ്ട്, ഒരു വളവുണ്ട് ഞങ്ങൾക്ക്. എന്ത് തന്നെ പറഞ്ഞാലും എന്ത് തന്നെ ചെയ്താലും ന്യായീകരിക്കും. അങ്ങനെ ഒരു ചായ ഉണ്ടാക്കിയിട്ട് ലേശം കടുപ്പം കൂടിപ്പോയാൽ നിങ്ങൾ പറയും അത് ലേശം ചായ കടുപ്പം കൂടിയല്ലോ എന്ന് പറഞ്ഞാൽ അത് ഞാൻ അറിയാണ്ട ചായപ്പൊടി അതികെട്ട് പോയി എന്നല്ല പറയാം. മറുപടി ഇങ്ങനെ പറയാം, ചായപ്പൊടി അതികെട്ടാലും കുറ്റം, അതികെട്ടിട്ടില്ലെങ്കിലും കുറ്റം. അപ്പം കണി ചൂടാവും. അപ്പം നിങ്ങൾ ഒരു ചായ പോലും നേരക്ക് എൻ്റെ കൈയോണ്ട് കുടിച്ച് മരിക്കാൻ കഴിയുന്ന എനിക്ക് വിചാരില്ല. പിന്നെ അവിടുന്ന് അവിടെ തുടങ്ങുക, പിന്നെ അവിടെ അങ്ങോട്ട് തുടങ്ങും. പിന്നെ നമ്മളെ മാന്യതൊക്കെ അനുസരിച്ചിരിക്കുക അല്ലേ, ഉളുപ്പും മാനും ഒക്കെ ഉള്ളതിനനുസരിച്ചിരിക്കും. ചിലവർക്ക് തീരെ ലജ്ജി ഉണ്ടാവില്ല, ഹയാ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. വായ തോന്നിയൊക്കെ പറയും, തൊള്ളയെ തോന്നിയാൽ തോന്നിയാൽ സതും പറയും. ചിലവർ ഒറ്റപ്പറയലായിരിക്കും ഉണ്ടാവുക. ഓള് വിചാരിക്കും പടച്ച തമ്പുരാരെ ഗൾഫിൽ നിന്ന് വരുന്ന അറിയുമ്പോഴാ പേടിയാകുക, നജി വരുന്നുണ്ട്. ഗൾഫിക്ക് പോണ ദിവസം പിന്നെ ഓള് കരി എയർപോർട്ടിൽ ഉണ്ടാവും, നിങ്ങളുള്ള സ്നേഹം കൊണ്ടല്ല. അപ്പൊ ചിലപ്പോ ചിലര് വരുന്നാ പിന്നെ ജി പോണ്ട ആൾക്കാരെ. അപ്പൊ ഓള് പോളില്ലേ, ഞാനതൊന്ന് വെറുതെ ആളിടയിലൊരു മോശമല്ലേ, ഞാൻ കരിയാട്ടൊക്കെ ഇടിച്ചിട്ട് വെറുതെ അത് കരഞ്ഞതാ. ചില പെണ്ണുങ്ങളുണ്ടല്ലോ ഭർത്താക്കന്മാരെ മയ്യത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ പടച്ചോനെ മൂപ്പർക്ക് പകരം എന്നെ കൊണ്ടേ കൂടെയോ. അപ്പൊ ചിലര് ആയിരിക്കും സ്നേഹം കൊണ്ടാണ്. അപ്പൊ ചിലര് അജിക്കിട്ട് പോരുന്നു, വെറുതെ പറഞ്ഞതാണ്, വെറുതെ എന്നെ കൂട്ടണ്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാ. ഞാനൊരു ഒരു താളത്തിലോട്ട് പറഞ്ഞതല്ല അതൊക്കെ. ഏത് ഭർത്താവിൻ്റെ കൂടെ ഏത് ഭാര്യ പോവുക നമുക്കറിയാം. വരുമായിരുന്നു, അത് ഇസ്ലാം അനുവദിച്ചിട്ടില്ല, പക്ഷെ വരുമായിരുന്നു അവർ. നമ്മൾ അത്രമാത്രം സ്നേഹം അവർക്ക് കൊടുത്തിരുന്നെങ്കിൽ ഈ വളവ് നിങ്ങൾ അറിയണം, നമുക്ക് ഗുണാണ് ഈ വളവ്, നമുക്ക് ഗുണ അറിയങ്ങൾ. ഇങ്ങനെ ഒരു എന്ത് പറഞ്ഞാലും ഇങ്ങനെ പറയുമ്പോൾ എന്നെ പറ്റി എനിക്കറിയാലോ, എനിക്കൊരു വളവുണ്ട് എന്ന് റസൂലുള്ള പറഞ്ഞു. അതുകൊണ്ട് ജി അങ്ങനെ തന്നെ പറയുള്ളൂ. അങ്ങനെ നിങ്ങൾ പറഞ്ഞു നോക്കേണ്ടി, അത് മാന്യതയാണല്ലോ അല്ലേ. അപ്പോൾ ഒക്കെ ഒരു ഇസ്ലാമിൻ്റെ മെസ്സേജ് കിട്ടിയില്ലേ, ഒരു വളവുണ്ട് എന്ന് എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ എനിക്ക് മനസ്സിലായി ഉറപ്പായി എനിക്ക് ആ വളവുണ്ട്. അപ്പോൾ എന്ത് പറയും, ആയിക്കോട്ടെ ഇസ്ലാം നിങ്ങളെ പറ്റിയൊന്നും പറഞ്ഞില്ല എന്നും പറഞ്ഞ് അപ്പോഴും വളവ്, അപ്പോഴും വളവാ വരരുത്, അപ്പൊ നിങ്ങൾക്ക് ദേഷ്യം പിടിക്കരുത്. നിങ്ങൾ പകരം ചെയ്യണം, എന്നോട് അല്ലാണ്ട് റസൂൽ പറഞ്ഞിട്ടുണ്ട്, ഹിയാറുക്കും ഹിയാറുക്കും ലിനിസായിക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ ഉത്തമൻ ഭാര്യമാരോട് നന്നായി പെരുമാറുന്നവരാണെന്ന്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പെരുമാറാൻ പോവുകയാണ് എന്ന് പറയണം കേട്ടോ. പിന്നെ ഈ വളവോണ്ടാണ് ഐറ്റിങ്ങൾ. നമ്മൾ ഏത് പാതിരാക്ക് വന്നിട്ട് ഒരു ചായ ഉണ്ടാക്കിയാ, അപ്പൊ ഐറ്റികൾ പകുതി ഉറക്കലായിരിക്കും. ചിലപ്പം ഈ അഞ്ചി പാതിരാക്ക് ചായ കുടിക്കണമെന്ന് നിങ്ങളോട് ആ വേണം നാ നീക്കി തന്നെ നീശി എന്നൊരു ചായ ഉണ്ടായിക്കൊണ്ടിരിക. നേരെ മറിച്ച് നിങ്ങൾ ഉറങ്ങണ സമയത്ത് തോള് പറയാണ് നിങ്ങൾ ഈ ചായ ഉണ്ടായിക്കൊണ്ടിരിക്കും, ഞാൻ ഇവിടെ കിടക്കും. നിങ്ങൾ ചായ ഉണ്ടാക്കി കൊണ്ടിരുന്നതിന് പകരം ഓക്ക് ഉള മേത്ത് ആ ചായ ചൂടുള്ള ചായ കൊണ്ട് ഒഴിച്ചിത് വരും. അണ്ണാക്കല്ല അതല്ല ഉണ്ടാക്കുക. നേരെ മറിച്ച് ഓള് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എത്രയോ പ്രാവശ്യം കാലൊന്നു കഴിഞ്ഞുണ്ടായിരുന്നാൽ കാലങ്ങോട്ട് വെച്ചു കൊടുക്കും, എന്നിട്ട് അങ്ങനെ ഒയ്യാണ് ആ സാധു വേസം കോയമ്പ് കൊടുത്തിട്ട്. അത് ഈ വളവുണ്ടല്ലേ, ഈ വളവല്ല അതും കൂടി നേർന്നാണ് അതാണ് ഇത് ചെയ്യൂ. നിങ്ങൾ ഓളെ കാലൊടിച്ച് കഴിഞ്ഞാണ് അന്നേരെ വാപ്പ കഴിഞ്ഞാണ് മോനെ ഉമ്മൻ്റെ ഇല്ല ഉമ്മ വാപ്പൻ്റെ തുയ്യനോ കണ്ടിട്ടുണ്ട് ഇല്ലേ, എത്രയോ പ്രാവശ്യം കൊട്ടൻ ചുക്കാതി വെണ്ണതയിലോ എവിടുന്നെങ്കിലും പഴയ കോയമ്പ് എടുത്തോണ്ടിങ്ങൾ കൈയും കാലും ഭയങ്കര. ഇയാളൊക്കെ ചെറുക്കിലോ ഒച്ച മൈക്കിൽ വേറെ വരുന്നുണ്ട് കേട്ടോ, ബൈക്ക് കുത്തിട്ട് അതായത് നോക്കിയത്. അപ്പോൾ അല്ല നമ്മൾ കണ്ടില്ല, നമ്മളെ വാപ്പ നമ്മളെ അമ്മൻ്റെ കൈയും കാലും കുഞ്ഞു കൊടുക്കുന്നത്, കാരണം അതൊക്കെ ഷെയ്മേടാന്ന. ഏയ് അന്തസ്സുള്ള ഭർത്താക്കന്മാർക്ക് പറ്റിയ പണിയല്ല അതെന്നാ, സ്വർഗത്തിലേക്ക് പോണ്ട ഭർത്താക്കന്മാർക്ക് പറ്റിയ പണിയാണ് കേട്ടാ. ദുരഭിമാനിയായ ഭർത്താക്കന്മാർക്ക് പറ്റിയ പണിയല്ല. ഭാര്യക്ക് കാലടിയുണ്ടെങ്കിൽ ആരാ ഉഞ്ഞു കൊടുക്കണ്ടേ നമ്മളല്ലേ. ഓൾക്ക് നമ്മൾക്ക് കാലടിയുമ്പോൾ ഉഞ്ഞു തരുന്ന ഓൾ ഉണ്ടെങ്കിൽ ഞാൻ തിരിച്ചു അങ്ങോട്ടും വേണ്ടേ. നമ്മൾ പല കാര്യത്തിലും പറയല്ലേ, ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്ന്. നമ്മൾ തകരല്ല, ഇങ്ങോട്ട് ടോള് അങ്ങോട്ട് ടോളില്ല അല്ലേ. പാലത്തിന് ടോൾ പിരിവില്ലേ, അതേമാതിരി നമ്മളത് ഒരു ഭാഗത്തേക്ക് മാത്രമാണ് ടോൾ പിരിവ്. വണ്ടി വരുമ്പോൾ തന്നെ ചോദിക്കല്ലേ ഇങ്ങോട്ട് മടക്കണ്ടോന്ന് ഓല് അല്ലേ. അത് ചോദിക്കാണ്ട് നിങ്ങൾക്ക് കാലു ഇഞ്ഞിരുന്ന എന്തുകൊണ്ടാണ് അറിയോ, ഓളയും വളവോണ്ടാ.
ഈ ചായ ഉണ്ടായി തരുന്നതുകൊണ്ടാ, ഈ ചോറ് വിളമ്പിച്ച് അടുക്കുന്നതാണ്ടാ, നിങ്ങളെ വസ്ത്രം അലക്കി വെക്കുന്നത് അതുകൊണ്ടാ. ആ വളവിന്റെ ഗുണമാണ് നിങ്ങൾ അറിയേണ്ടത്. ആ വളവും കൂടി നീർന്നതാണ് ഉണ്ടല്ലോ നിങ്ങളെ കൊണ്ടേ ഒരു വിറ്റാളും. അപ്പൊ ആ വളവുകൊണ്ട് ഗുണമുണ്ട്. ചെറിയ ദൂഷ്യ എന്തായാലും വേണമല്ലോ. 24 മണിക്കൂറും ഭാര്യയും ഭർത്താവും ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊന്നും കുത്തിരിക്കൂല. ചിലപ്പോക്കെ അങ്ങോട്ട് കൊണ്ട് ഓൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാനെങ്കിലും നമ്മൾ എന്താവണം, തയ്യാറാവണം. വേണ്ടേ, ചിലതാവും ചെയ്യില്ല. ഇഞ്ചി പറണ്ട, മിണ്ടരുത് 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 മിണ്ടിപ്പോയരുത്. ഉമ്മ പറയും, ഉമ്മ പറട്ടെ ഉമ്മ പറട്ടെ. അപ്പൊ ഓളമ്മ, ഓൻ്റെ അമ്മ, എനിക്കറിഞ്ഞൂടാ ഓളവിടെ വെച്ച് പൊറിപ്പിക്കാൻ പറ്റുമോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. ഇഞ്ചി ഗൾഫ് പോവുകയാണെങ്കിൽ ഓൾ ഇവിടെ നിൽക്കണോ വേണ്ടെന്ന് ഒന്നും കൂടി ആലോചിച്ചാൽ എനിക്കൊന്നും ഉണ്ടായിട്ടല്ല. ആ അമ്മൻ്റെ വർത്താനം അതിലുണ്ടാവും, ആ അമ്മയും ഇല്ലേ. നിങ്ങൾക്ക് മനസ്സിലായി? ചില അമ്മാരങ്ങനെ വെച്ചാ പറയാം. പിന്നെ ചിലര് ഓക്കാണെങ്കിൽ ആരുമില്ല, കൂട്ടുമില്ല, കുടുംബവും ഇല്ല, ബന്ധുമില്ല, ചോദിക്കാനും പറയാൻ ആളുമില്ല, എന്താ ചെയ്യുക, എത്തിയങ്കാനേന്ന് എടുക്കയിനി. ഇങ്ങനെയാണെങ്കിൽ ഇതൊക്കെ വെച്ചാ സംസാരിക്കുന്നത് ആ പെണ്ണിൻ്റെ മനസ്സ്. ആ അമ്മായിമ എന്ന് പറഞ്ഞ പെണ്ണുണ്ടല്ലോ, അത് ശരിക്കു പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദീനറിയാത്ത അമ്മായിമയാണ്. വേദനിപ്പിക്കുകയാണ് ഒരു ചെറിയ പെണ്ണിനെ അല്ലേ. അമ്മായിമ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നാലും ഒരു 40 വയസ്സ് കൂട്ടിക്കൂടെ നമുക്ക് അല്ലേ. ഈ ഓള് 20 കൊല്ലം തായല്ലേ മരുമകള്, വേദനിപ്പിക്കണോ വേണോ? തൻ്റെ മകനോട് ഊച്ചിക്കൊടുക്കണോ? കുറ്റപ്പെടുത്തി പറയണോ? ഓല് തമ്മിലെ കുറച്ച് കാലേക്ക് സ്നേഹിച്ച് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിക്കണ്ടേ? വേണം അല്ലേ. ചില അമ്മായിമാരും ചില വാപ്പാരും എങ്ങനെ വെച്ചാൽ ഭാര്യയും ഭർത്താവും കൂടിയും എപ്പോഴെങ്കിലും ഗൾഫിൽ നിന്ന് വരുമ്പടെ ഒരു കൊല്ലോ ഒരു കൊല്ലം വരെ ബനിയും കാത്ത് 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 ഊതിക്കാച്ചിയ പൊന്നുപോലെ ഓള് കാത്തു കുത്തിരിക്കുക. വന്നാ പിന്നെ ഓനക്ക് ഒരുപാട് പണി അങ്ങോട്ട് ഏൽപ്പിക്കും. ചിലവര് ചിലവര് കല്യാണത്തിന് കണക്കാക്കിയാ വരിക, പിന്നെ ഓനക്ക് കല്യാണത്തിന് കത്ത് കൊടുക്കല പണി, ആ വണ്ടിയിലൂടെ എടുക്കല പണി. ഇവള് കുട്ടികളും ഇവിടെ ഒരു വല്ല ഡെഡ് അസറ്റ് പോലെ, അറിയില്ല അതിന്റെ വേദന എത്രയെന്ന്. അതുകൊണ്ടുണ്ടാകും നിങ്ങളെ മനസ്സ്, ഓളെ മനസ്സിൽ നിങ്ങൾ ഉണ്ടാവില്ല കൂട്ടരെ. നിങ്ങൾ മനസ്സിലായോ? എന്നിട്ട് ആ കല്യാണ കത്തേറ്റ് നടക്കുക ചെയ്യുക, അതിനു വേണ്ടി ഓടി നടക്കുക ചെയ്യുക. ഇതിൻ്റെ ഫലം ഇപ്പം ഇവിടെ ആസ്വദിക്കുന്നില്ലേ? ഉണ്ടോ? ഞാനീ പറഞ്ഞുകൊണ്ടിരുന്ന നിങ്ങളെ മനസ്സിൽ ഓളെ മനസ്സിൽ നിങ്ങളില്ലേ, എന്താ ഉണ്ടാകുക നിങ്ങൾക്ക് അറിയാലോ? അത് നിങ്ങൾക്ക് അറിയാലോ? അറിയില്ലേ? ഓളെ മനസ്സ് ശിഥിലമാവുകയാണ്. കുറ്റപ്പെടുത്താൻ പറ്റുമോ? അപ്പൊ നമ്മളിവിടെ വന്ന് ഇനി ഓള് രണ്ടാളും കൂടി ഒന്ന് രാവിലെ രാത്രി തീരുമാനിക്കും. വന്ന അന്ന് രാത്രി പറയും മറ്റന്നാൾ നമ്മൾ കുട്ടികളെയും കൊണ്ട് ഒന്ന് മൈസൂർക്ക് പോകാൻ. അപ്പോൾ ആവും. അപ്പോൾ വിചാരിച്ച് നല്ല ഇയാൾ നന്നാൻ പോവാണേക്കും, പഠിച്ചോനെ നല്ല ബുദ്ധി കുറച്ച് കൊടുക്കണേ എന്നൊക്കെ ആയിരുന്നു ഓൾ കിടന്ന അന്ന് രാത്രി. നേരം വെളുത്തപ്പോൾ മൂപ്പര് പറയുന്നത് അമ്മാ നമുക്കൊന്ന് ഊട്ടി പോകണം. പാപ്പാ ഞാനൊരു ചെറിയ മിനി വണ്ടി ഏൽപ്പിക്കാൻ പോവുകയാണ്. കുടുംബത്തിലുള്ള മുഴുവൻ ആൾക്കാരും ഓനും പെണ്ണുങ്ങളും ഭാര്യയും. എന്നിട്ടെന്താ പറ? ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ട് കുടുംബത്തിലുള്ള മുഴുവൻ ആൾക്കാരായിട്ടാണ് ഞാൻ പോയത് ഊട്ടിക്ക്. ഇതിന് ഭാര്യ ഭർത്ത ജീവിതം അറിയാം. ബാപ്പിയും ഉമ്മയൊക്കെ കുറേ കാലം ഇവിടെ ഊട്ടി മൈസൂര് കൊടൈക്കനാലൊക്കെ കഴിഞ്ഞ് കുത്തിരിക്കണമല്ല. അനക്കെൻ്റെ പെണ്ണുങ്ങളേറ്റ് പോയാൽ പോരെ എന്ന് ഇപ്പം എൻ്റെ അമ്മ പറയണ്ടേ? ഇനി ഒരു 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 സൂപ്പർ മാർക്കറ്റിലെ കണ്ടാലും കൂടി ഇറങ്ങുകയാണെങ്കിൽ ഉമ്മ ഞാനും ഉണ്ട്, എനിക്കും കുറേ സാധനം വാങ്ങാനുണ്ട്. കാർ ഏതായാലും വെറുതെ പോവുകയല്ലേ, ഞാനും എൻ്റെ പെട്ടിയും കൂടി അതിലേക്ക് എടുത്ത് വെച്ചോളി. ആ പെട്ടിയും കൂടി ഇതിലേക്ക് എടുത്ത് കയറ്റും. അപ്പം ചില പെണ്ണുകൾ എന്ത് ചെയ്തറിയോ, ഞങ്ങളവിടെ പോയിക്കോളി, ഞാനില്ല. ഓള് അയച്ചിട്ട് സാരിയൊക്കെ കഴിച്ചിട്ട് പർദ്ദ കഴിച്ചിട്ട് അത് മതി. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ലെറുബ് സർഫാക്കണേലേക്ക്, നമ്മളെ മൂല്യന്മാരെ ഭാഷയെ പറഞ്ഞാൽ ലെറുബ് സർഫാക്കുക. ലറബ സർഫാക്കാം, ലെറുബ് സർഫാക്കാം. തിരിഞ്ഞിട്ടുണ്ടാവും ചിലവർക്ക്. ലറബ എന്ന് പറയുന്ന ഫെയില് മാലിക്ക് 14 രൂപ. ലറബ പറഞ്ഞാൽ അടിച്ചുനാ, ലെറുബ് പറഞ്ഞാൽ അടിയെന്നാ. അതിനും 14 രൂപ ആണ് കേട്ടോ. ലെറുബാണ് ചിലപ്പോൾ സർഫാക്കുക, അടിയൻ്റെ തുടങ്ങും. എന്നിട്ട് എൻ്റെ അമ്മ കയറിയാൽ അനക്ക് എന്താണ്ടി, എന്താ മനസ്സിലാക്കിയത്? ഞാനൊരു പുരുഷനാണെന്ന് നീ ഓർക്കണം. ജി പുരുഷനല്ല, ജി മൃഗ. നിങ്ങളിപ്പോൾ ഉള്ളവരും വേണേ എണീച്ച് പോയിക്കോളി, നനിക്കിവിടെ നിർത്താം. നിങ്ങളിപ്പോൾ എന്താ പറയുക, ഇത് മുഴുവൻ കേൾക്കാൻ നമ്മളെന്ത് വിധിക്കപ്പെട്ടത്? മറ്റോരല്ലേ കേൾക്കേണ്ടത്? മൗലവി നിങ്ങൾ പ്രസംഗിക്കത് കേൾക്കാൻ വന്ന് കുത്തുന്ന നമ്മളെങ്ങനെ എഴുതാരാടോ എന്നിങ്ങനെ തോന്നണ്ട കേട്ടോ. എൻ്റെ സുഹൃത്തുക്കൾ തന്നെ അവിടെ മുമ്പിലുള്ള അധികവും അതാ ഞാൻ ആദ്യം തന്നെ കണ്ട് കൈ പിടിച്ച മൂപ്പരാ.
എൻ്റെ സുഹൃത്തുക്കൾ തന്നെ ഇവിടെ ഉള്ളൂ. അപ്പം എനിക്ക് പറയാൻ അധികാരമുണ്ട് അല്ലേ? നമ്മളെടുത്ത് വരുന്ന അപാകത ഇവിടെ വെച്ച് തിരുത്തണ്ട നമ്മൾ വേണം. അല്ലാണ്ട് നമ്മൾ വെറുതെ പ്രസാദം നടത്തിയിട്ട് കാര്യമില്ല. ഈ ക്യാമ്പ് സമ്പൂർണ്ണ വിജയമായിരിക്കും. എന്തുകൊണ്ട് അറിയോ? നമ്മൾ ഒരാള് ഒരാത്മവിമർശനത്തോടുകൂടി ഈ കാര്യം ഏറ്റെടുത്താൽ അല്ലേ. ഒരു കുടുംബത്തിലുള്ള ഒരു പ്രശ്നം ഇവിടുത്തെ ഒരു പെണ്ണ് അമ്മായിമ പറയാണ്, ഞാൻ ആ ചെയ്ത് തെറ്റാണ് പടച്ചോനെ, ഞാൻ അവരുടെ മനസ്സിനെ വേദനിപ്പിക്കരുതായിരുന്നു പടച്ചോനെ എന്ന് ചിന്തിച്ചാൽ കിട്ടിയില്ലേ? നമുക്ക് കിട്ടിയില്ലേ? അപ്പൊ ആ നിലക്ക് നമ്മളുടെ ക്യാമ്പ് വിജയിക്കണമെങ്കിൽ അങ്ങനെ വേണം കേട്ടാ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, സാധാരണ അമ്മായി മങ്ങനാകുന്നതിലും ചെറിയ പങ്ക് നമ്മളെ അറ്റാക്കുണ്ട്. മറിച്ചേക്കില്ല കേട്ടോ. ആർക്ക്? നമ്മളെ ഭാര്യക്ക്. ഓള് വിചാരിക്കുന്നത് അമ്മായി അമ്മനെ അമ്മിയിൽ വെച്ചിട്ട് മറ്റൊരു കല്ലുകൊണ്ട് കുത്തി ചതച്ചിട്ട് എന്ന ആ കോലത്തിലെ ഓള മനസ്സ്. അമ്മായി അമ്മനെ അമ്മിമ്മൽ വെച്ചിട്ട് മറ്റൊരു കല്ലുകൊണ്ട് കുത്തിച്ചതച്ചിട്ട് ബാക്കി ഞാൻ പറയുന്നില്ല. അങ്ങനെയാണ് ഓള മനസ്സ്. അപ്പൊ അമ്മായി ആദ്യമൊക്കെ മോളെ ഉമ്മ എന്നൊക്കെ വിളിച്ചിരുന്നു. പിന്നെ യഥാർത്ഥത്തിൽ സ്വന്തം ഉമ്മയെ അല്ലെങ്കിലും സ്വന്തം ഉമ്മയും ബാപ്പയും പോലെ പെരുമാറണല്ലോ അല്ലേ. ഭർത്താക്കന്മാരും വേണ്ട അങ്ങനെ ഓളമ്മയും ബാപ്പനോടും അങ്ങനെ പെരുമാറണ്ടേ? ഉമ്മ എന്ന് വിളിക്കണ്ടേ? ചിലരെന്താ അറിയാം, ഓളമ്മനമ്മ വിളിക്കില്ല, എൻ്റെ അമ്മനോട് വിളിച്ചണ്ടാ, എൻ്റെ ബാപ്പനോട് പറഞ്ഞാള്. ഇവളോ അമ്മളമ്മയും ബാപ്പനും ഉമ്മ പാ എന്ന് വിളിക്കുകയും ചെയ്യാം. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഓൾക്ക് തോന്നും, എൻ്റെ അമ്മനെ ഇതുവരെ അമ്മ എന്നും വിളിച്ചില്ല, എൻ്റെ ബാപ്പനെ ബാപ്പാന്നും വിളിച്ചില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളമ്മനെ ഉമ്മ എന്ന് വിളിക്കുന്നു. ഓളുള്ളിൽ അമ്മായിമ ഉണ്ടാവില്ല. അപ്പൊ ഈ അമ്മായിമന്റെ കുറെ കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട് അല്ലേ. പിന്നെ നമ്മള് അമ്മായിമ അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവിൻ്റെയും ഇടയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് അമ്മായിമ കയറി ഇടപെടരുത്. അത് ഓല ഇഷ്ടം പോലെ ചെയ്തോട്ടെ, ഓല ഇങ്ങനത്തിന് വിട്ടേക്കണം മനസ്സിലായി. ഓ രണ്ടാളും എന്താ തീരുമാനിക്കണം അതുപോലെ ചെയ്തോട്ടെ, എൻ്റെ മോനക്കും ഓക്കും എന്താണ് സന്തോഷം കിട്ടുന്നത് അതുപോലെ ചെയ്തോട്ടെ അല്ലേ. അങ്ങനെയല്ല തീരുമാനിക്കേണ്ടത്, അതിലൊന്നും ഞാൻ ഇടപെടൂല, അങ്ങനെ തീരുമാനിക്കണം മനസ്സിലായി. അതുപോലെ തന്നെ അപാകതകൾ എന്തെങ്കിലും ചെറിയ ആൾക്കാരല്ലേ വരികയാണെങ്കിൽ സ്നേഹത്തോടുകൂടി ഉപദേശിക്കാം, മോളെ അങ്ങനെ ചെയ്യണ്ട, അത് ചെയ്താൽ ഇന്നെ നഷ്ടമുണ്ട്. ഞാനും അന്നെപ്പോലെ തന്നെ മുമ്പ് ചെറുപ്പത്തിൽ വിചാരിച്ചിരുന്നു. അപ്പോൾ എനിക്ക് അതിന് ഒരുപാട് നഷ്ടമുണ്ടാവുകൊണ്ട് പറയാം, മോനോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ കുടുംബത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ ആ ചർച്ചയിൽ ഈ മരുവോളിയും കൂട്ടണം. ഈ മോനെ ഭാര്യനെ ചിലരങ്ങനെ അല്ലേ ചെയ്യുക, മക്കളൊക്കെ വിളിച്ചെത്തും, സ്വന്തം മക്കളെ കെട്ടിച്ചോട്ടിനൊക്കെ വിളിച്ചെത്തും. വിളിച്ചെത്തിയിട്ട് ഓലും ഉമ്മയും മക്കളും ഒരു റൂമിൽ, ആ മരുവോള് വേറെ, ഓള് കേൾക്കണ്ട, ഒക്കെ ഓളോടെത്തും. നമ്മളെ ഇവിടുത്തെ എല്ലാ രഹസ്യം ഓളോടെത്തും, ഓളോട് വല്ലാണ്ട് പറയണം. അത് നല്ല മരുവോള് ചെയ്യൂല. ഭർത്താവിൻ്റെ വീട്ടിലെ ഒരു കാര്യവും തൻ്റെ സ്വന്തം വീട്ടിൽ പോയിട്ട് ഭാര്യ പറയാൻ പാടില്ല. ആദ്യം പറഞ്ഞോലാണ് കുത്തിരിക്കുക, ഈ കുത്തിരിക്കുന്നവരൊക്കെ ആദ്യം പറയും. ഇവിടുന്ന് ഉണ്ടായത് ഇപ്പിട്ടതും ഊതി കുടിച്ചതൊക്കെ രാവിലെ ഫോൺ ചെയ്യും, ഉമ്മ ഉറങ്ങാണ്, ഉമ്മ ഏതുമ്മ, ഇവൻ്റെ ഉമ്മ ഉറങ്ങാണ്, മറ്റേ ചെറിയ ചെയ്ത്താൻ അവിടെ ഉണ്ട്, കേക്കൂലാന്നാ വിചാരിക്കുന്നത്, ഇന്നലൊക്കെ ഇവിടെ ഭയങ്കര പുകിലേ എന്നറിയോ, ഞാൻ വന്നിട്ട് ബാക്കി പറഞ്ഞുണ്ട് വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞു പോരാ, ഭർത്താവിൻ്റെ വീട്ടിലെ എല്ലാ രഹസ്യം അവിടെ എത്തിച്ച് തൻ്റെ മകളോട് ഈ ഉമ്മ പെരുമാറുന്ന രൂപം, ബാപ്പ പെരുമാറുന്ന രൂപം, ഏട്ടന്മാർ പെരുമാറുന്ന രൂപം, അഞ്ചന്മാർ പെരുമാറുന്ന രൂപമൊക്കെ അവിടെ അവനാൻ്റെ പുരയെ പോയി ആദ്യമുള്ളൊക്കെ പോയി പറയും. അപ്പം പിന്നെ ഈ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് എപ്പോഴും ഇവരാരെയും വന്നാൽ മറ്റുകൾക്ക് എൻ്റെ മോളോട് ഇങ്ങനെ പെരുമാറണമെന്നല്ലേ, ആ എനിക്ക് ഇസ്ലാമി കഴിക്കും, വായിക്കും ഇസ്ലാം, രണ്ടാൾ കടിക്കുക സലാഖോട്ട് അല്ലേ, എനിക്ക് ചായ ഉണ്ടായിച്ച്. അപ്പോൾ അവന് മനസ്സിലായി ചായ കൊണ്ടേ വെക്കണേ കണ്ടാൽ തന്നെ അത് കുടിക്കാൻ വെച്ചാല്ല, അത് മനസ്സിലാവും, കൊണ്ടേ ഇതാ ചായ, ചായ കുടിച്ചിട്ട് വന്നത്, ചായ വേണ്ട, ചായ കുടിച്ചു, വരുമ്പോൾ കുടിച്ചു, ഇപ്പോൾ വയറും നിറഞ്ഞു. നിങ്ങൾക്ക് ആ ചായ കൊണ്ടുവച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു, കാരണം അത് ഇവളെ വർത്താനത്തിനനുസരിച്ചാണ്. ഓള ആങ്ങളാരും ഓള വാപ്പാരും ഒക്കെ പറ്റിയാളപ്പെടുന്നൊക്കെ പറയാം. ഇങ്ങനത്തെ സംസാരങ്ങൾ ഓള ഒഴിവാക്കിക്കൊണ്ടുള്ള ചർച്ച ഭർത്താവും നടത്തരുത്, ഭർത്താവിൻ്റെ ഉമ്മ നടത്തരുത്, ഭർത്താവിൻ്റെ പെങ്ങന്മാർ നടത്തരുത്. നടത്തണമല്ലോ ഇവിടെ ഉണ്ടോ, ഉണ്ടോ, ഉണ്ടെന്നോ ഇല്ലാന്നോ, ഉണ്ട്, അത് ശരി.
ഓല് സർട്ടിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോ എന്താ ഉണ്ടാവുക? അപ്പൊ നമ്മൾക്ക് പരസ്പരം എന്തായി? പിന്നെ കുറച്ചു കാലം കഴിയുമ്പോ ഇവൾക്ക് ഇത് വലിയ ബുദ്ധിമുട്ടാവും. അപ്പോൾ വിചാരിക്കും, പടച്ചോനെ അന്ന് ഈ ബുദ്ധി ഉണ്ടെങ്കിൽ അന്ന് പറയണ്ടില്ല, ഇനി പറഞ്ഞതാണ് ഇപ്പം എല്ലാം പാരായത്, നമ്മൾ ഞാൻ എന്ത് ഇനി പറഞ്ഞാലും വിശ്വസിക്കൂല്ല, അക്വാലിറ്റിയിലാകുക അല്ലേ. അപ്പൊ മരുവളാവും ചെയ്യാൻ പാടില്ല. വീട്ടിനകത്ത് നടക്കുന്ന ഒരു കാര്യവും പറയരുത്. അതുപോലെ ഭർത്താവിൻ്റെ വീട്ടിൽ വന്നാൽ ഓള് ഭാര്യ മനസ്സിലാക്കേണ്ടത് എൻ്റെ വീടിൻ്റെ അന്തരീക്ഷമല്ല ഇവിടെ, രണ്ടും രണ്ടായിരിക്കും അല്ലേ. അതാ ആദ്യം അറണ്ടേ? ചിലപ്പോൾ എന്തായിരിക്കും എന്നറിയോ, നമ്മളെ വീട്ടിൽ നമ്മൾ നല്ലോണം പൈസക്കൊരു വലിയ വലിയ വിലയൊന്നും കൽപ്പിക്കാണ്ട് നല്ലോണം ഫ്രൂട്ട്സും ഇറച്ചിയും മീനും ഒക്കെ കൊണ്ടുപോയി കൊടുക്കുന്ന വാപ്പാക്ക് എനിച്ച മോളായിരിക്കും ഇത്. കെട്ടിച്ചോർത്ത് എങ്ങനെയാന്ന് വെച്ചാൽ പരമാവധി അർക്കീസ് അർക്കീസ് അർക്കീസായി നടക്കുന്നവരായിരിക്കും. പൊടി കുഴയ്ക്ക, പൊടി കുഴച്ചിട്ട് മെഞ്ഞാന്ന് കുഴച്ച പൊടി ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നു. കാർവർണ്ണൻ്റെ നിറയിക്കുന്നു, ശ്രീകൃഷ്ണൻ്റെ എന്നിട്ട് അത് പിറ്റിയെന്ന് കുഴച്ച്. അപ്പോൾ ഓള് ഇത് ഇതെടുക്കണം അമ്മ, ഇതെടുക്കാണ്ട പിന്നെ നമ്മളങ്ങനെ ശീലിച്ചിട്ടില്ല, ദുർവ്യയം ചെയ്യാൻ പാടില്ല എന്ന് കുറയാലും കേട്ടില്ല. അപ്പൊ കുറയാനായിട്ടൊക്കെ വന്നു. അങ്ങനെ അറുപിഷ്കന്മാരായ ചില ഭർത്താക്കന്മാരും ഭർത്താക്കന്മാരെ വീട്ടുകാരും ഉണ്ടാവും, ഇത് ഓപ്പോസിറ്റ് ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള രണ്ട് അന്തരീക്ഷത്തിലുള്ള പെണ്ണായിരിക്കും. വേറെ കണ്ടാ ഭർത്താവിന്റെ പോരാ ലോക്കിന്റെ പോരയും, വലിയ സൗകര്യമൊക്കെ പുറത്തേക്ക് കൊണ്ടവർക്ക് കാണും, ജീവിതം വളരെ മോശമായിരിക്കും. മെഞ്ഞാനത്തെ കറി ഫ്രിഡ്ജിൽ വെക്കുക, അത് വീണ്ടും ചൂടാക്കുക, അത് തിന്നോളി. ആരും വരാനൊന്നും ഇല്ലല്ലോ, തിന്നോളി. പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ ഭർത്താക്കന്മാരാരും വരാനില്ലെങ്കിൽ ഓല് തന്നെ അങ്ങനെയാണ്. എനിക്ക് മുമ്പ് ഇന്നൊന്നും വരില്ല, ഇനിയിപ്പം എന്തെങ്കിലും ഉണ്ടാക്കണം, ഞാൻ ഇവിടെ കെടുക്കുക. ഓല് കെടുന്നത് എൻ്റെ കുറച്ചു നേരം കെടുക്കും, പിന്നെ പണിയുണ്ടല്ലോ എന്ന് വിചാരിച്ച് എണീച്ചിരിക്കും. എണീച്ചിരുന്നതിന് ശേഷം ആ ഇരുന്ന ക്ഷീണം തീർക്കാൻ പിന്നെയും കെടുക്കണമല്ലോ അവര്. അങ്ങനത്തെ ടീമാ അവര്. പിന്നെ അങ്ങനെന്തേ ഉണ്ടാക്കുവോ? അതുമില്ല. ഇങ്ങനെയുള്ള ഒരുപാട്, ഇതൊക്കെ ഈ വളവ് കൊണ്ട് വന്നതാട്ടോ, നേരത്തെ പറഞ്ഞ വളവില്ലേ, അതുകൊണ്ടാ. അപ്പോ ഇത് ഇത് വല്ലാത്തൊരു വിഷയമാണ് കേട്ടോ. അമ്മായിമ്മക്ക് കൊടുക്കണം, മരുവക്ക് കൊടുക്കണം, ഭർത്താവിന് കൊടുക്കണം, എല്ലാവർക്കും കൂടി ഓരോ പൊതി ഉണ്ടാക്കണ്ടേ. ഞാൻ വൈദ്യപീഡിയലത്തെ പൊതി പോലെ ആക്കുക കുറേശ്ശെ കുറേശ്ശെ കേട്ടോ. അപ്പൊ ഈ മരുവള് ശരിക്കാരണം നിന്റെ വീടും ആ പശ്ചാത്തലമല്ല ഈ പശ്ചാത്തലം, ഞാൻ ഇതിനോട് കുറച്ച് പൊരുത്തപ്പെടേണ്ടതുണ്ട്, എന്നാലും എൻ്റെ ഭർത്താവുമായി എനിക്ക് മുന്നോട്ട് കൊണ്ടാൻ കഴിയുള്ളൂ എന്ന് പെൺകുട്ടി അറിയണം. അതുപോലെ തന്നെ ഇവരുടെ കാര്യത്തിൽ ഭർത്താവിനോട് മാത്രമേ എനിക്ക് ബാധ്യതയുള്ളൂ എന്ന് വിചാരിക്കരുത്. അത് വേറെ ആരാണ്? നമ്മളെ പെൺകുട്ടി എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ കാര്യം നോക്കിയാൽ മതി, എനിക്ക് വേറെ ആരെ കാര്യം നോക്കേണ്ടതില്ല. ഭർത്താവിൻ്റെ പെങ്ങൾ ചിലപ്പോൾ ചോറ് വെയിച്ചിട്ട് അറിയാണ്ട് അണീച്ച് പോയിട്ടുണ്ടാവും, ആ പാത്രം എടുത്തേക്കേണ്ട ബാധ്യത എനിക്കില്ല. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ മാത്രം കഴുകും, ഭർത്താവിൻ്റെ ഡ്രസ്സ് കഴുകും, ബാക്കിയൊക്കെ എടുത്ത് ഞാൻ വലിച്ചെറിയും. അങ്ങനത്തെ എല്ലാം മരുമൊക്കെ ഉണ്ട് ഇല്ലേ, അതും പ്രശ്നമാണ്. അപ്പം അതിനൊക്കെ എങ്ങനെയാ ഭർത്താവ് ഇടപെടേണ്ടത്? നയപരമായിട്ട്. എടി എനിക്ക് ജാ കഴിയാൽ ഞാനുണ്ടടി എനിക്ക് എന്ന് പറഞ്ഞു നോക്കി. നിങ്ങൾ നമ്മളങ്ങനല്ല പറയുക, നമ്മളോളെ എൻ്റെ പെങ്ങൾ നിങ്ങൾക്ക് കണ്ടി വരും, എൻ്റെ അമ്മൻ്റെ നിങ്ങൾ കണ്ടി വരും, എൻ്റെ ബാപ്പൻ്റെ നിങ്ങൾ കണ്ടി വരും. മനസ്സിലായോ? ഞാൻ ആരാന്നറിയോ? ഞാൻ അവൻ്റെ മോനാ. നമുക്കറിയോ വല്ലാണ്ട് കളിക്കല്ലേ എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ ഉണ്ടാവുക? പ്രശ്നമല്ലേ അല്ലേ. അതിന് പകരം എന്താ പറയണ്ടത്? അനക്ക് ഞാൻ ഈ മാപ്പിളപ്പാട്ടില്ലേ, നീ എൻ്റെതല്ലേ ഞാൻ നിൻ്റെതല്ലേ, ആ പാട്ട് കേട്ടിട്ടായിട്ട് ഇയാൾ വന്നത് കല്യാണത്തിലേക്ക്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഞാൻ എൻ്റെതല്ല നീ എൻ്റെതല്ല, നമ്മൾ രണ്ടാളും ചെയ്താൻ്റെതാണ് അല്ലേ. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ ഇരു കൂട്ടരും പാട്ട് കേട്ട് വന്ന് നോക്കിയതാ കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഭർത്താവിനോട് മാത്രമല്ല ബാധ്യത, ഭർത്താവിൻ്റെ വീട്ടിലുള്ള ആളോട് ബാധ്യതയുണ്ട്, സ്വന്തം വീട്ടുകാരോട്, വീട്ടിലെ ഭർത്താവിൻ്റെ പോരായ്മകളോ അമ്മായിമ്മൻ്റെ പോരായ്മകളോ നാത്തൂൻ്റെ പോരായ്മകളോ ചർച്ച ചെയ്യാത്ത ഒരന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുകയും വേണം കേട്ടോ. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഈ കാര്യം ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം എന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞൊരു കാര്യം ഭർത്താക്കന്മാരോട്, റിഫ്ഖൻ ലിൽ ഖവാരീർ, പളുങ്ക് പാത്രത്തോട് സൗമ്യത കാണിക്കണം കേട്ടോ. ഇങ്ങനെ പറഞ്ഞ്
ഭാര്യമാർ കവാരിയറാണ്, പളുങ്ക് പാത്രമാണ്. ആ പളുങ്ക് പാത്രം, അതിനോട് നിങ്ങൾ സൗമ്യമായി ഇടപെടണം. എന്താ പറച്ചിലില്ലേ? ലോകത്തേതെങ്കിലും ഒരു മതത്തിന് പറയാൻ കഴിയോ റിഫ്കല്ലിൽ കവാരിയർ, നിങ്ങളുടെ കവാരിയറുകളോട് പളുങ്ക് പാത്രത്തോട് സൗമ്യമായി നിങ്ങൾ പെരുമാറണം. എന്തിനാന്നോ നമ്മൾ ഇത്രയും സൗമ്യമായി പെരുമാറുന്നത്? അതിനും കാരണമുണ്ട് കേട്ടോ. അതിൻ്റെ കാരണം നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ടായ ഒരു കാര്യം, ഇത്രയും കാര്യം പറയാനുണ്ടായ കാര്യം, ഒന്ന്, മനുഷ്യരാണ് അറിവില്ലായ്മ കൊണ്ട് ഭർത്താക്കന്മാരെന്നുള്ള നിലക്ക് നേരത്തെ നിങ്ങൾ പറഞ്ഞ 10 മാർക്കേ നമുക്ക് ഇതിൽ കിട്ടിയിട്ടുള്ളെങ്കിൽ തിരുത്താവുന്ന കേട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് കേട്ടോളൂ, കുല്ലു ബനു ബനി ആദം ഖത്താ, ആദമിന്റെ മക്കൾക്കൊക്കെ തെറ്റുപറ്റും. വഖൈറുൽ ഖത്തായിനാ തവ്വാബുൻ, ഏറ്റവും നല്ല തെറ്റുപറ്റിയ മനുഷ്യൻ ശരി മനസ്സിലാക്കുമ്പോൾ തൗബ ചെയ്യുന്നവരാണ്. നമുക്ക് ഈ തെറ്റൊക്കെ വന്നിട്ടുണ്ടാവും, ശരി മനസ്സിലാക്കുമ്പോൾ തിരുത്തണം. അതോടൊപ്പം തന്നെ മഹാനായ ഉമർ അള്ളാഹു പറഞ്ഞു, ഹാസിബു അംഫുസക്കും, സ്വയം നിങ്ങൾ ആത്മവിമർശനം നടത്തണം എപ്പോഴും. എന്താണ് ഈ തെറ്റിന്റെ കാരണം? എന്റെ ഭാര്യ ഈ തെറ്റിലേക്ക് പോകാൻ കാരണമെന്ത്? ഈ എന്റെ ഭാര്യ ഈ തെറ്റ് സംസാരിക്കാൻ കാരണമെന്ത്? അതിൽ എനിക്കെന്തെങ്കിലും പങ്കുണ്ടോ? ഭാര്യ ചിന്തിക്കണം, ഞാൻ ഈ തെറ്റിലേക്ക് പോയത് എന്റെ സ്വയം പ്രവർത്തനമാണോ? അതിനെങ്കിൽ ഞാൻ അള്ളാഹിനോട് മാപ്പപേക്ഷിക്കണ്ടേ? ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം അല്ലേ. അമ്മായിമ പറയേണ്ടതുണ്ട്, വിചാരണ നടത്തണം കേട്ടോ. അങ്ങനെ ചെയ്യാൻ ശ്രദ്ധിച്ചാൽ അൽ മുഅ്മിനു ഖവ്വാമുൻ അലാ നഫ്സിഹാ യുഹാസിബുഹ, ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ ആത്മവിമർശനം നടത്തിയാൽ അവന് അവന്റെ ജീവിതത്തെ അവൻ വിചാരിക്കുമ്പോലെ കടിഞ്ഞാണ്ട് കൊണ്ടുപോകാൻ കഴിയും കേട്ടോ. ആത്മവിമർശനം നടത്തിയാൽ കഴിയും, കടിഞ്ഞാണ്ട് കൊണ്ടുപോകാൻ കഴിയും. ഇനി ഞാൻ ഇതിൻ്റെ വാക്കുകൾ വല്ലാതെ നീട്ടിക്കൊണ്ടോണില്ല. എന്നാൽ ഒരു കാര്യം എന്തിനാണെന്നറിയോ ഞാൻ ഇത്രയും ഞാനും നിങ്ങളൊക്കെ തിരുത്തണം എന്ന് പറയാൻ കാരണം? അതും കൂടി ഒന്ന് കേട്ടോളൂ. നമുക്ക് ഇവിടുന്ന് ജീവിച്ച് നമുക്ക് സ്വർഗം കിട്ടണം വേണ്ടേ? അതാണല്ലോ ഇപ്പം ഈ ക്ലാസ് സംഘടിപ്പിച്ചതിൻ്റെ ലക്ഷ്യം, ഈ കുടുംബജീവിതം നിങ്ങൾ ചർച്ച ചെയ്തതിൻ്റെ ലക്ഷ്യം, ഈ പള്ളി ഇവിടെ ഉണ്ടാക്കിയതിൻ്റെ ലക്ഷ്യം, നമസ്കാരം നിർവഹിച്ചതിൻ്റെ ലക്ഷ്യം, ഹജ്ജിന് പോയതിൻ്റെ ലക്ഷ്യം, സദക്ക കൊടുത്തതിൻ്റെ ലക്ഷ്യം, സക്കാത്ത് കൊടുത്തതിൻ്റെ ലക്ഷ്യം ഒക്കെ സ്വർഗം കിട്ടണം എന്നുള്ളതല്ലേ? അല്ലേ? ആണല്ലോ, ആണ്. എന്നാൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം മാർക്ക് കുറയുന്ന വിഷയം ഒരു മുജാഹിദിനെ സംബന്ധിച്ചോളം ചിന്തിച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ വിഷയത്തിൽ തന്നെ ആയിരിക്കും. കാരണം നമ്മൾ തൗഹീദിലൊന്നും അങ്ങനെ വല്ലാണ്ട് നമുക്കെന്ത് വരില്ല, ശിർക്ക് വരാൻ സാധ്യതയില്ല. കാരണം അതൊക്കെ മനസ്സിലാക്കിയിട്ട് വന്നവരാണ് നമ്മൾ അല്ലേ. അപ്പം നമുക്ക് വരാൻ സാധ്യതയുള്ള തെറ്റിവിടെയാണ്, അപ്പോൾ അവിടെ നമുക്ക് തിരുത്തേണ്ടതുണ്ട് എന്നർത്ഥം. ഇവിടെ ഒരു സത്യവിശ്വാസിയായ ഒരു മനുഷ്യൻ മരിക്കുമ്പം ഖുർആൻ പറഞ്ഞു, ഇങ്ങനെ ജീവിച്ച ആളുകൾ വന്നാസിയാത്തി ഒറക്കൻ, പടച്ച തമ്പുരാനെ അള്ളാഹിന്റെ നിയമനിർദ്ദേശങ്ങൾ പാലിക്കാത്ത ആളുകൾ മരിക്കുമ്പം അള്ളാഹുവിൻ്റെ മലക്കുകൾ നമ്മളുടെ റൂഹിൻ നമ്മളെ ശരീരത്തിലേക്ക് ഊളിയിട്ടിറങ്ങിയിട്ട് പരിശോധിക്കുന്നത് എവിടെയാണ്? ഇപ്പൊ റൂഹ് എവിടെയാണ് നിങ്ങൾ പറയുമോ? നിങ്ങളെ റൂഹ് കണ്ണോടെ പറഞ്ഞാൽ ചൂണ്ടിക്കാണിക്കൂലേ? ചെവി എവിടെ നിന്നാണ് ചൂണ്ടിക്കാണിക്കൂലേ? മൂക്ക് എവിടെ നിന്ന് ചോദിച്ചാൽ ചൂണ്ടിക്കാണിക്കൂലേ? നിങ്ങളെ റൂഹ് എവിടെ എവിടത്തേക്ക് ചൂണ്ടും? ഏത് ഭാഗത്താണ്? അപ്പൊ ഊളിയിട്ടിറങ്ങിയിട്ട് ഈ റൂഹ് എടുക്കാൻ വേണ്ടിയിട്ട് അവർ വരും. ഒന്നാസിയാത്തി ഉറക്കൻ, എന്നാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ തൗബ ചെയ്ത് തെറ്റൊക്കെ വന്നിട്ടുണ്ട്, തൗബ ചെയ്തു തിരുത്തി നല്ലവനായി ജീവിച്ചാൽ ഒന്നാഷി താത്തി നഷ്ട. നമ്മൾ മരിക്കുമ്പോൾ നമ്മളെ ശരീരവും നമ്മളുടെ റൂഹും തമ്മിലുള്ള ബന്ധം വേർപ്പെടുത്താൻ മലക്കുകൾ ഒരു കെട്ടയക്കുന്ന ലാഘവത്തോടുകൂടി നമ്മൾ അങ്ങോട്ട് മരിച്ചു കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി നമ്മളെ റൂഹ് ഇവിടുന്ന് പിരിയല്ലോ. ഇതിനാണ്ട് അമ്മായിമ്മമാരെ, ഭർത്താക്കന്മാരെ, മമ്മായി മരുമക്കളെ, ഇതിനു വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ഇത്രയും നേരം സംസാരിച്ചത്. 70,000 മലക്കുകളുടെ അകമ്പടിയോട്ടാണ് അത്ര റൂഹിനെ കൊണ്ടാകാൻ വരിക മരിക്കുമ്പം. അവർ വരുമ്പം മാഹും അക്ഫാനും മിൻ അക്ഫാനിൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ളൊരു കഫൻ തുണിയുമായിട്ടാണ് വരിക നമ്മളെ കൊണ്ടുപോകാൻ. കെട്ടയച്ച് വിട്ട് ഇതിലേക്ക് എടുത്തു വെക്കും. സ്വർഗത്തിലെ കഫൻ തുണി മാത്രമല്ല, ഹനൂത്ത് മിൻ ഹനൂത്തിൽ ജന്ന, സ്വർഗത്തിലുള്ള
സുഗന്ധദ്രവ്യവും അവർ കൊണ്ടുവരും നമ്മളെ കൊണ്ടുപോകാൻ, നമ്മൾ ആത്മാവിനെ അങ്ങോട്ട് കൊണ്ടുപോകാനേ. എന്നിട്ട് അതിൽ വെച്ച് പൊതിഞ്ഞിട്ട് ഒന്നാൻ ആകാശത്തേക്ക് കൊണ്ടേ ചെല്ലും. അപ്പോ മലക്ക്, ഒന്നാൻ ആകാശത്തിന് പാറാവ് നിൽക്കുന്ന മലക്ക്, സല്ലല്ലാഹു അലൈഹി, അല്ലാഹു താങ്കൾ അനുഗ്രഹിക്കട്ടെ, ആ പ്രാർത്ഥനയ്ക്ക് ശേഷം ചോദിക്കും, മാ ഹാദ തയ്യിബുർ റൂഹ്, ഈ നല്ല മനുഷ്യൻ ആരാണ്, ഏതാണ്? മറുപടി പറയും, ഫുലാനിബിന് ഫുലാൻ, ഇന്നാളെ മകൻ ഇന്നവനാണ്, ഇന്ന പേരിട്ടാണ് അദ്ദേഹത്തെ വിളിച്ചത്. മലക്ക് ഒന്നാൻ ആകാശം തുറന്നു കൊടുക്കുന്നു. നമ്മളവിടുന്ന് മരിക്കുമ്പോഴുള്ള സ്ഥിരിയാ, ഇപ്പൊ ഇവിടെ മരിക്കുമ്പോൾ നമ്മളിത് അറിയുന്നില്ല. 70,000 മലക്കുകളാ വരുന്നത്, അവരുടെ അകമ്പടിയോടുകൂടി ആ റൗഹ അങ്ങോട്ട് പോയത്. ഒന്നാനാകാശത്തിന്റെ കവാടം തുറന്നു, രണ്ടാം ആകാശത്തിന്റെ കവാടം തുറന്നു, അങ്ങനെ ഏഴാകാശത്തിന്റെയും കവാടം തുറന്നു. ഇല്ലീയിലെത്തി, ഏഴാകാശത്തിന്റെ അപ്പുറം ഇല്ലീയിൻ, ഇന്നൽ അബ്റാറ ലഫീ ഇല്ലീയിൻ. നമ്മൾ ഓതാറില്ലേ ലേ, പുണ്യം ചെയ്തവർ ഇല്ലീയിലാണ്. അത് അല്ലാഹുവിന്റെ സാമീപ്യസ്ഥരായ മലക്കുകളുടെ സാന്നിധ്യത്തിൽ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്ന ഒരു സംരക്ഷണ വലയമാണ് ഇല്ലീയിൻ. അവിടെ കിതാബുൻ മർക്കൂം, നമ്മളുടെ നമ്പർ ഇട്ട് വെക്കാൻ സൗകര്യമുണ്ട്. ഇന്ന റൂഹ് ഇത്ര നമ്പർ, മനസ്സിലായില്ല? ഇവിടുന്ന് ഇവിടെ ഒരാൾ മരിച്ചു, റൂഹ് മരിക്കുമെന്ന് തന്നെ അങ്ങോട്ട് പോകുന്നുണ്ട്, ഇത്ര നമ്പർ, മനസ്സിലെ? എന്നിട്ട് ആ റൂഹ് അവിടെ നമ്പർ അവിടെ പെടുത്തിയിട്ട് അതെ വരുന്ന റൂഹ് ഗേറ്റ്. സഹോദരന്മാരെ, നമ്മുടെ ആത്മാവിനുമായി ഏഴാകാശത്തിനപ്പുറമുള്ള ഇല്ലീയിൻ, അവിടെ അതാ മലക്കുകൾ നമ്മളുടെ നമ്പറിട്ട് അവിടെ ഏൽപ്പിച്ചു. എന്നിട്ട് വസാബിക്കാത്തിസബക്ക, അതിനെ പോയതിനേക്കാൾ വേഗതയിൽ തിരിച്ചു വരും. തിരിച്ചു വന്ന് അവിടെ അപ്പോഴേക്കും നമ്മളുടെ മയ്യത്തുമായി നമ്മൾ ഖബറുകളിലേക്ക് എത്തും. ആ ഖബറിലേക്ക് വീണ്ടും അതാ റൂഹ് കൊടുക്കുന്നു. ഫാക്കദാഹു ചാരിയിരുത്തുന്നു, ചോദിക്കുന്നു, റബ്ബാരാൻ, ഇമാമാരാൻ, ദീനേതാൻ, റസൂലേതാൻ, എങ്ങനെ റസൂലിനെ മനസ്സിലാക്കി? അപ്പോഴൊക്കെ പറയും, തഅല്ലംതുൽ ഖുർആനാ, ഞാൻ ഖുർആൻ പഠിച്ചു. വാ അലിം തുബിഹി, അങ്ങനെ ഞാൻ റസൂലിനെ മനസ്സിലാക്കി, ഇസ്ലാമിനെ മനസ്സിലാക്കി, എൻ്റെ റബ്ബ് അല്ലാഹുവാണ് എന്നെല്ലാം പറയുന്നു. അപ്പോൾ അവിടുന്ന് അന്ന് ആ സമയം മുതൽ സ്വർഗത്തിൻ്റെ സുഖസൗകര്യങ്ങൾ ആസ്വദിക്കുക. ഈ ഇതിനു വേണ്ടിയാണ് ഇത്രയും സമയം ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. ഇനി നമ്മൾക്ക് തോന്നിയതുപോലെ നമ്മൾ ഭർത്താവായി, നമുക്ക് തോന്നിയതുപോലെ നമ്മൾ ജീവിച്ച് മരിക്കുമ്പോഴും മലക്കുകൾ വരും. നേരത്തെ പറഞ്ഞ കഫൻ തുണി സ്വർഗത്തു നിന്നായിരുന്നു, ഇനി വരുന്ന തുണി എവിടുന്നാണെന്നറിയോ, നരകത്തുനിന്നുള്ള കരിമ്പടാണ്. ഒരു കരിമ്പടവുമായി അതാ മലക്ക് വരുന്നു. വന്ന് ഞാൻ ചുരുക്കി പറയാം, ഒരു കരിമ്പടവുമായി മലക്ക് വരുന്നു, അവർ മുങ്ങിത്തപ്പി എടുക്കുന്നു. ചില ആൾക്കാരെ കണ്ടില്ലേ നിങ്ങൾ, ഇന്ന് മരിക്കും, വൈകുന്നേരമാവില്ല, അപ്പം മുങ്ങിയാൽ ഒരു വിട്ടാളും, എടുത്തിട്ട് കൊണ്ടുകൊണ്ട് വിട്ടാളും, അപ്പം മരിക്കില്ല, വീണ്ടും അവർ വിടും. അപ്പം നമ്മൾ പറയുന്നത്, ഇല്ല മൂപ്പർ രക്ഷപ്പെടും എന്താന്ന് തോന്നുന്നു. അപ്പം കുറച്ചുകൊണ്ട് സുഖം വരുമ്പോൾ നമ്മൾ പറഞ്ഞു, പിന്നെ എല്ലാ സുഖം കൊണ്ട് കൊടുത്തിട്ട് ഒന്നായത് കത്തിച്ചിട്ട് വിട്ടാളും, അങ്ങനെ എടുക്കും. എടുത്തിട്ട് ഈ പുതപ്പിൽ വെക്കും, ഈ കരിമ്പടത്തിൽ ഒന്നാം ആകാശം ചെല്ലും, തുറക്കും, തുറക്കാൻ പറയും, ആരാണെന്ന് ചോദിക്കും, ഇന്നാളാന്ന് പറയും. അപ്പം അതുകൊണ്ടാണ് പേരിടുമ്പോൾ നല്ല ഇട്ടോളി അറിഞ്ഞത്, ഇത് പേരവിടെ കൊടുക്കാനുള്ളതാ, എന്തെങ്കിലും അടാ ഉടാന്ന് പേരിട്ടേക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നാളാ ശരി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വാതിൽ തുറക്കുന്നില്ല. ഏതാണ് ഈ നഫ്സുൽ ഖബീസ, ഈ മ്ലേച്ഛമായ മനസ്സ്, ശരീരം, ആത്മാവ് ഏതാണിത്? അപ്പം ഇന്നാളെ മകൻ ഇന്നാളെ, ശരി ഓക്കെ, തുറന്നു കൊടുക്കുന്നില്ല, തിരിഞ്ഞു പോരുന്നു വീണ്ടും. എന്നിട്ട് എങ്ങോട്ടാ പോണ്ട്? ഇന്നൽ അബ്റാർ ലഫീ ലീൻ ആണെങ്കിൽ വൈന്നൽ ഫുജാർ ലഫീ സിജീൻ, അല്ലേ? സിജീനിലേക്കാ വരേണ്ടത് ഒൻ, അല്ലേ? അതെവിടെയാണ്? ഭൂമിക്കടിയിൽ. എന്താണ് അവിടെ തിളക്കുകയാണ് അവിടേക്കാണ് പോകേണ്ടത്. അവിടെ പോയി അത് സജ്ജീകരിച്ച് വീണ്ടും മോനെ ഖബറിലേക്ക് കൊണ്ട്, എന്നിട്ട് അവൻ്റെ നരകത്തിൻ്റെ ജ്വാല അവൻ ആസ്വദിക്കും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, നല്ല ഭർത്താവാകാൻ, നല്ല ഭർത്താവാകാൻ, മാ അക്രമൻ നിസാ ഇല്ലാ കരീം, മാന്യനായ ആൾക്കാർ മാത്രമേ ഭാര്യമാരെ ആദരിക്കുകയുള്ളൂ.
ഭാര്യമാരെ ആദരിക്കാനാണ് ഭർത്താക്കന്മാർ പഠിപ്പിക്കേണ്ടത്. വമാഹാനഹുന്ന ഇല്ലാ ലഈം, നീചന്മാർ മാത്രമാണ്, അങ്ങനത്തെ ഭർത്താക്കന്മാരാണ് ഭാര്യമാരെ ലഈമായ ആൾക്കാരല്ലേ ഇപ്പൊ അങ്ങോട്ട് കൊണ്ടായത്. മനസ്സിലെ ലഈമുകളെ കേട്ടാ കൊണ്ടായത് കണ്ടില്ലേ, കരീമുകളെ കൊണ്ടായത് കണ്ടില്ലേ. അപ്പൊ നമ്മൾ നമ്മളുടെ ഭാര്യമാരോട് ഏറ്റവും നന്നായി പെരുമാറണം. ഇവർക്ക് വളവുണ്ട്, നമുക്ക് പെരുമാറാൻ മോശമായി പെരുമാറാനേ തോന്നുള്ളൂ. അതുകൊണ്ടല്ലേ വസ്തൗസു ബിനിസായി ഖൈറാറിന്, മറ്റേ നന്നായി പെരുമാറിനെ ഖിയാറുക്കും ഖിയാറുക്കും ലി നിസായിഹിം, ഭാര്യമാരോട് നന്നായി പെരുമാറുന്നവരാണ്ട്ടോ നല്ലോല് എന്നൊന്നും പറഞ്ഞ ആവശ്യമില്ലല്ലോ, ഉണ്ടോ? അപ്പൊ ഇവർക്ക് ലേശം തകരാറുണ്ടാനെ കൊണ്ടാണല്ലോ നമ്മളോട് ഏൽപ്പിച്ചത്. ഇവർക്ക് ലേശം തകരാറുണ്ട്, അത് പെണ്ണുങ്ങൾ സമ്മതിക്കണം കേട്ടോ. നിങ്ങൾക്ക് ലേശം തകരാറുണ്ട് കേട്ടില്ലേ, നിങ്ങളോട് എന്ത് പറഞ്ഞാലും നിങ്ങൾ ബലങ്ങനെ പറയുള്ളൂ. ഒരു നമ്മളൊന്നും കാണുന്നുണ്ട് ഇവിടുന്ന് അതുകൊണ്ട് പറഞ്ഞാൽ, ഒരെന്ത് പറഞ്ഞാലും ബലങ്ങനെ പറയുള്ളൂ. നിങ്ങൾ ഈ കുപ്പായത്തിൽ പറയാം, എന്തെങ്ങനെ ഇവിടെ ചളിയായി, അതിന് ഓള് മറുപടി എന്താ പറയുമോ, ഞാനാക്കിയല്ല. നിങ്ങളെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതെന്താ ഇവിടെ കാക്ക ഇരുന്നത്, ഞാൻ പറഞ്ഞില്ല കാക്കനോട് അടിക്കാൻ, അങ്ങനെ പറയാം. അങ്ങനെ അതാണോ ചോദിച്ചത്, അതിനെന്താ പറയണ്ട യഥാർത്ഥത്തിൽ, എങ്ങനെയാ പറയേണ്ടിയിരുന്നത്? ആ അവിടെ ചളിയായില്ലേ, സാരില്ല കേട്ടോ, ഞാൻ അറിഞ്ഞില്ല മുത്തേ, ഞാൻ അറിഞ്ഞില്ല മുത്തേ, ആ കുപ്പായങ്ങ് തരി, ഞാൻ അപ്പം തന്നെ കൈ തരാം, ഞാൻ അപ്പം തന്നെ ഇതാ, അങ്ങനെ പറഞ്ഞാൽ പോരെ ഇനിയോ അല്ലേ, അത് പറയില്ല. എന്നിട്ട് വെറുതെ നല്ല വിളിക്കുക, അയാൾ അങ്ങനെയാണ് അയാൾ അങ്ങനെയാണ് അല്ലേ. അപ്പം ആ വളവ് ഉണ്ടായതുകൊണ്ടാണ് വ്യക്തികളെ കയ്യേ നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ, കേട്ടോ അല്ലേ, അതൊക്കെ മനസ്സിലാക്കുക. അപ്പം ഞാൻ പറഞ്ഞത് നല്ല കരീമായ ഭർത്താക്കന്മാരാകുക, ലഈമായ ഭർത്താക്കന്മാരാകാൻ നമുക്ക് പാടില്ല. എന്തിനാണ് നമ്മളിങ്ങനെ ആവുന്നത്? നമ്മളുടെ ആത്മാവിന് അവിടെ കവാടം തുറക്കപ്പെടണം. നമുക്ക് ഇല്ലിയൂനിൽ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ സാന്നിധ്യമുള്ള അവിടെ മർക്കൂമിൽ നമ്മൾ ഉണ്ടാവണം, നമ്മളുടെ നമ്പർ ഉണ്ടാവണം കേട്ടോ. ഇനി എന്താ ഞങ്ങളോട് ഞാൻ പറഞ്ഞത്, എന്താ ഞങ്ങളോട് പറഞ്ഞത്, ഖൈറുൽ ഖത്തായീൻ അത്തവാബൂൻ, അങ്ങനെ ഖൈറുൽ ഖത്തായീന, തെറ്റ് ചെയ്തവരിൽ ഏറ്റവും നല്ല ആൾക്കാർ, തെറ്റ് ചെയ്തവരിൽ നല്ല ആൾക്കാരെ ആരാ, അത്തവാബൂൻ, ഖൈറുൽ ഖത്തായീന അത്തവാബൂൻ, കുല്ലു ബനി ആദം, എല്ലാ ആദമിന്റെ മക്കളും ഖത്താണ്, കുറ്റം ചെയ്യുന്നവരാണ്, തെറ്റുകൾ വരും സഹജ, അതൊന്നും അള്ളാഹുവിന്റെ അഭിപ്രായമല്ല, തെറ്റൊക്കെ വരാം, പക്ഷേ തെറ്റ് ബോധ്യപ്പെടുമ്പോൾ തിരുത്തണം. ഇപ്പോൾ എവിടെയാണ് തെറ്റെന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഭാര്യാഭർത്തൃ ജീവിതത്തിൽ ഭർത്താവിൻ്റെ റോളാണ് ഞാൻ പറഞ്ഞത്. കൂട്ടത്തിലെ കുറച്ച് അമ്മായിമ്മൻ്റെ റോള് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് മരുമക്കളുടെ റോള് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് നാത്തൂമാരുണ്ടല്ലോ, ഓല് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൽ നാത്തൂമാരുണ്ടെങ്കിൽ ഓല് നാത്തൂമാരെന്തായാലും ഉണ്ടാവുമല്ലോ, അപ്പം നാത്തൂമാർ നല്ലോണം ശ്രദ്ധിക്കണം. ഞാൻ എൻ്റെ ആങ്ങളുടെ ജീവിതം കൊളക്കലക്കാൻ പോകണ്ട, പടച്ചോൻ എന്തായിരുന്നാലും വരമ്പത്ത് ശമ്പളം തരും കേട്ടോ. അതുകൊണ്ട് ആരുടെയും ജീവിതത്തിൽ ഞാൻ ആ നിലക്ക് സംസാരിക്കില്ല, ഞാനൊരു മൂമിനത്തായ പെണ്ണാണ്, എൻ്റെ സംസാരം ഞാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എൻ്റെ ഭർത്താവിന് എൻ്റെ ആങ്ങൾക്ക് പ്രയാസം ഉണ്ടാകുന്ന, അദ്ദേഹത്തിന് സങ്കടം ഉണ്ടാകുന്ന ഒരു പ്രവർത്തനം ഞാൻ ചെയ്യില്ല. എൻ്റെ ആങ്ങളുടെ ഭാര്യയുടെ ഒരു ഭാഗത്ത് നിന്ന് തെറ്റ് വന്നാൽ ഞാൻ അതവളെ തിരുത്തും, എങ്ങനെ, സതുദ്ദേശത്തോടുകൂടി. ഒരിക്കലും അവളെ ചെറുതാക്കാനല്ല, അവളെ വീട്ടുകാരെ കുറ്റപ്പെടുത്തരുത്. ചിലതങ്ങനെയുള്ള മാത്തൂനും അമ്മായിയും എല്ലാവരും കൂടി കൂടിയിട്ട് ബക്കാരുല്ല പാവാണ്, നമ്മളൊന്നും ആരി കുടുംബ ബലമില്ലല്ലോ, ആരാ ഉള്ളത്, ആരുല്ല പാവ, എനിക്ക് അതുകൊണ്ടാണ് ഓളോട് ലേശം പിരിച്ചെന്ന്. ഏയ് ഓളോട് പിരിച്ചല്ല, ഓളിട്ടിട്ട് നെയ്യിലിട്ട് വറുത്തതാപ്പത് കൂടോ. അങ്ങനത്തെ വാക്കൊന്നും ഉപയോഗിക്കരുത്. മുജമീലിനെ പോലെ അമ്മായിമ്മമാരുണ്ടാവരുത്. മുജമീൽ പറഞ്ഞ ആളറിയോ, അറിയെങ്കിൽ ആദ്യത്തെ അമ്മായിമ്മ പിത്തനുണ്ടാക്കിയ അബൂജാലിൻ്റെ പെണ്ണുങ്ങളെ, അബൂലഹബിൻ്റെ പെണ്ണുങ്ങൾ, അബൂലഹബിൻ്റെ പെണ്ണുങ്ങളെ പേരാ ഉമ്മുജമീൽ. ശരീരം മുഴുവൻ നാവാവക്ക്, ശരീരത്തിന് വേറെ അവയവല്ല, ഒക്കെ എല്ലാ അവയവും നാവാ. ഭർത്താൻ അങ്ങനെ പറഞ്ഞു കൊടുക്കും എല്ലാ അവയവും അജാദിയാ അല്ലേ. റസൂലുള്ളാഹിന്റെ മക്കൾ അണ്ടറതിനെ കെട്ടി ഉമ്മു കുൽസൂനി റുഖിയനി, രണ്ടിനും തലാക്ക് എല്ലിച്ചില്ലേ ആ അമ്മായിമ്മ, രണ്ടിനും തലാക്ക് എല്ലിച്ചി. ആ ഉമ്മു കുൽസൂനി റുഖിയനി ഉത്തുബയും മുത്തൈബിയാണ് കെട്ടിയത്. അതിന് രണ്ടിനും ഇവള് പറഞ്ഞ് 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 നമ്മളെ പൊരലേക്ക് പറ്റിയതല്ല, എന്താണ് ഇപ്പം മുഹമ്മദ് പറഞ്ഞ് തൗഹീദ് അതാ പറഞ്ഞ്, നമ്മളൊക്കെ പേച്ചോലാണേലോ, അവളെ ബാപ്പൻ്റെ അഭിപ്രായം അങ്ങനെയാണേലോ, എന്തിനാണ് എന്ന് പറഞ്ഞ് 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 കയറ്റി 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 ഐറ്റികളെ കൊണ്ട് തലാക്കലിച്ച് നബിൻ്റെ രണ്ട് മക്കളെ. അതാണ് ഈ അമ്മായിമാർ. ഏറ്റവും മോശപ്പെട്ട അമ്മായിമന്മാരുടെ കൂട്ടത്തിൽ ഒമ്രാത്തു ഹമ്മാലത്തൽ ഹത്തബ് എന്ന് കുറയാൻ പറഞ്ഞ പോലെ പറ്റിയ നരകത്തിലേക്ക് വരുമ്പോൾ ഓള് വിറകും കെട്ടിയിട്ടാണ് വരിക, കാരണം നരകത്തിൽ കത്തിക്കാനുള്ള ഇന്ധനം ഓള് തന്നെ കൊണ്ടുവരാണ്. ഓള സിമ്പിളാണ്, ഓള എംബിളാണത് കേട്ടോ. അതുകൊണ്ട് നല്ല അമ്മായിമാരാകുക. തെറ്റുവന്നിട്ടുണ്ടാകാം, തെറ്റുവന്നിട്ടുണ്ടാവാം, തൗബ ചെയ്യണം കേട്ടോ. കുല്ലുബനു ആദം ഖത്താ,
ആദമിന്റെ മക്കളൊക്കെ തെറ്റുവരും, പക്ഷേ ഖൈറുൽ ഖത്തായിന തവ്വാബുൻ, ഏറ്റവും നല്ല വിശുദ്ധരായി മാറുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എവിടൊക്കെ അപാകതകൾ വന്നു പോയിട്ടോ തിരുത്താൻ തയ്യാറാകുക. നല്ല ഭർത്താവായിട്ട് ഖിയാറുക്കും ഖിയാറുക്കും ലിനിസായിക്കും ഭാര്യമാരോട് ഏറ്റവും സൗമ്യമായി പെരുമാറിയാൽ. റിഫ്കൻ ലിൽ അബ്കരിയീൻ, അബ്കരിയികളോട്, നമ്മളുടെ ആ പളുങ്ക് പാത്രത്തോട് സൗമ്യമായി പെരുമാറാൻ ശ്രദ്ധിക്കുക. എവിടെയെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ മാപ്പപേക്ഷിക്കുക. അള്ളാഹു സ്വർഗത്തിലേക്ക് നമ്മളുടെ ആത്മാവിനെ, ഇല്ലിയീനിലേക്ക് നമ്മളുടെ ആത്മാവിനെ കൊണ്ടുപോകാൻ, സ്വർഗത്തിൽ നിന്നുള്ള കഫന്തുണിയുമായി ദുനിയാവിൽ വന്നു ചേരാൻ, ആയിരങ്ങളായ മലക്കുകളുടെ അകമ്പടിയോടുകൂടി സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കുന്ന വിശ്വാസികളാകാൻ അള്ളാഹു എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന തെറ്റുകളും കുറ്റങ്ങളുമെല്ലാം അർഹമുർ റഹ്മിനായ തമ്പുരാനോട് മാപ്പപേക്ഷിച്ച് വിശുദ്ധരിൽ വിശുദ്ധരായി ജീവിച്ച്, ഏറ്റവും നല്ല മനസ്സിൻ്റെ ഉടമസ്ഥന്മാരായി ജീവിച്ച്, ഭാര്യമാരോട് ഏറ്റവും മാന്യമായി പെരുമാറി, ഭർത്താക്കന്മാരുടെ ബാധ്യതകൾ കൃത്യമായി മനസ്സിലാക്കി പെരുമാറി, മരുമക്കളും നല്ല അമ്മായിമാരുമായി മാറി, മരണത്തിൻ്റെ അവസാനത്തെ ശ്വാസം അള്ളാഹുവിന് വേണ്ടി എടുക്കാൻ സാധിക്കുന്ന നല്ല വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹൃദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.